രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ പ്രഭുജി പ്രണാമം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നമുക്ക് പ്രാർത്ഥനയിലേക്ക് കിടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകീ മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനതാരിണം ശ്രീചൈതന്യമീശ്വരം ജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ചലചലാകയാ ചക്ഷുർമിലിതമേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം തഥാ ദിശഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിത ശ്രീവിശാഖാനിം താം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ച കൽപതരൂപേച്ഛ കൃപാ സിന്ധുഭ്യേവ ച പതിനാം ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ നമസ്തേ സാരസദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ പ്രവാദിക്ക് ജി ഗുരുദേവിക്ക് ജനകോടി വൈഷ്ണവ ഭക്തക്ക് ജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പിന്നെ നമ്മള് കൃഷ്ണ ഇന്നലെ നമ്മള് നമ്മൾ ഭക്തിയുടെ സേവന മുക്തിക്ക് അപ്പുറമാണ് എന്നുള്ള കാര്യമാണ് പറഞ്ഞത് അല്ലെ. നമ്മൾ ഉദ്ദേശിക്കുന്നതല്ല ഭക്തിന്ന് ശരിക്കും രൂപഗോസ്വാമി നമുക്ക് പറഞ്ഞു തരാണ്. ഏത് പല റെഫറൻസുകൾ പുരാണങ്ങളിൽ നിന്നും ഉപനിഷത്തുകളൊക്കെ എടുത്തിട്ടുള്ള കോട്ടിങ്സിലൂടെ പറഞ്ഞു തരാണ് ഭക്തിയുടെ സേവനം. ഭക്തി എന്ന് പറഞ്ഞത് മുക്തിക്ക് അപ്പുറമാണ് എന്ന് പറഞ്ഞത്. അപ്പൊ മുക്തി എന്ന് പറയുമ്പോൾ നമുക്ക് ജനറൽ ആയിട്ട് അറിയാം ഈ ഭൗതിക ലോകത്തിൽ നിന്നുള്ള വിടവാങ്ങൽ എല്ലാ രീതിയിലും അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് അതിനുശേഷമാണ് ശരിക്കും നമ്മുടെ ഭക്തി തുടങ്ങുന്നത് പറയുന്നത്.
അതിന് മുന്നേ വരെ നമ്മൾ എന്താണ് ശരിക്കും ഭക്തി പ്രാക്ടീസ് ചെയ്യുന്നുള്ളൂ. അതാണ് പറഞ്ഞത്. അങ്ങനെ പല കാര്യങ്ങളും ഭക്തിയുടെ ഇമ്പോർട്ടൻസ് പല പല പുരാണങ്ങളിലെ പല വ്യക്തികളൊക്കെ പറ്റി ഇതിലിങ്ങനെ കോട്ട് ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പൊ ലാസ്റ്റ് നമ്മൾ പറഞ്ഞു നിർത്തിയത് എവിടെ? ഇനി സതീദേവിയോട് പറയാണ്. മഹാദേവൻ സതീദേവിയോട് പറഞ്ഞ് നമ്മൾ ഇന്നലെ വായിച്ചില്ല ഇന്നലെ? അതായിരുന്നു എന്റെ ഓർമ്മയിൽ വായിച്ചു. പിന്നെ ഇന്ദ്രദേവൻ സ്ഥിതിയോട് പറയുന്നത്. അപ്പൊ അതുപോലെ തന്നെ അടുത്തത് പറഞ്ഞു. അപ്പൊ ഇങ്ങനെ ഓരോരുത്തരും ഭഗവാന്റെ ഇമ്പോർട്ടൻസ് ശരിക്കും എന്താണ്, ഓരോ ദേവന്മാരും അവരവരുടേതായിട്ടുള്ള വ്യക്തികളോട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലെ. അപ്പൊ അതിൽ പറഞ്ഞു ഇന്ദ്രദേവൻ പറയുന്ന കാര്യം ഇതേപോലെ തന്നെയാണ്. സ്വർഗലോകപതിയായി ഇന്ദ്രൻ പറയുന്നു ശ്രീമദ് ഭാഗവതം ഇത് തന്നെ. ഇന്ദ്രൻ തിഥിയോട് പറയുന്നു, അമ്മേ, എല്ലാ വിധത്തിലുള്ള ആഗ്രഹങ്ങളും ഉപേക്ഷിച്ച് ഭവാങ്കൽ ഭക്തിയുത സേവനം ചെയ്യുന്നവർക്കറിയാം അവരുടെ താല്പര്യം എന്തെന്ന്. അവരാണ് ജീവിതത്തിന്റെ പൂർണ്ണതയിലേക്ക് പുരോഗമിക്കുന്ന കാര്യത്തിൽ ഏറ്റവും വിദഗ്ധർ. അപ്പൊ തിഥിയോടും ശരിക്കും ഇന്ദ്രദേവൻ പറയുന്നത് ഇത് തന്നെയാണ്. കാരണം ഇത് ഭക്തിയുത ചെയ്യുന്നവർക്കറിയാം. അത് ശരിക്കും ഭക്തി അത് സാധാരണ രീതിയിൽ നമ്മളായിട്ടും ജനറലായിട്ട് പറയുമ്പോൾ അറിയില്ല. ഭക്തി എന്ന് പറഞ്ഞത് അത് എല്ലാവർക്കും അതിന്റെ ലഹരി അല്ലെ, ആ സന്തോഷം ലഭിക്കണം എന്നില്ല അല്ലെ. നമുക്കറിയാം ഇപ്പൊ വളരെ ജനറൽ ആയിട്ട് പറഞ്ഞാലും. അപ്പൊ അതേപോലെ തന്നെ ഉയരും തോറും അതിന്റെ ടേസ്റ്റ് കൂടിക്കൊണ്ടിരിക്കുള്ളൂ. ഇപ്പൊ ഏറ്റവും താഴ്ന്ന ലെവലിലുള്ള നമ്മളെ പോലെ ഉള്ളവർക്കും ഭക്തി എന്ന് പറയുമ്പോൾ നമുക്കൊരു ലഹരി പോലെ തന്നെയാണ് സത്യത്തിൽ അല്ലെ. അപ്പൊ പറഞ്ഞാൽ അത് മുന്നിലേക്ക് ഉയരുമ്പോൾ എന്താണ് താല്പര്യം, അതിന്റെ താല്പര്യം എന്താണെന്ന് ശരിക്കും അവർക്ക് അറിയുള്ളൂ. ആരാണ് ജീവിതത്തിന്റെ പൂർണ്ണതയിലേക്ക് പുരോഗമിക്കുന്ന കാര്യത്തിൽ ഏറ്റവും വിദഗ്ധരും അവർ തന്നെയാണ്. അവർക്ക് എന്താണ് ആ ആനന്ദവും ലഭിക്കുകയാണ്, കൂടാതെ എന്താണ് അതിൽ പുരോഗമിക്കുകയാണ്. അപ്പൊ അവരാണ് ശരിക്കും എന്താ വിദഗ്ധർ എന്ന് പറയുന്നത്. കാരണം അൾട്ടിമേറ്റ് എല്ലാവർക്കും ഒരു ജീവിത ലക്ഷ്യമുണ്ട് അല്ലെ. അപ്പൊ ശരിയായ ജീവിത ലക്ഷ്യം എന്ന് പറയുന്നത് ഭഗവത് സാക്ഷാത്കാരമാണ്. അത് സാക്ഷാത്കരിക്കുന്നത് കൂടി അവർക്ക് എന്താ ആനന്ദമാണ് കിട്ടണമെന്ന് പറയാണ്. മഹാരാജാവ് പറയാണ്. അതേപോലെ തന്നെ മഹാരാജ് പറയുന്ന ശ്രീമദ് ഭാഗവത സന്ദർഭവും ശ്രദ്ധേയമാണ്. നാസ്തികരുടെ കുടുംബങ്ങളിൽ നിന്ന് പറഞ്ഞ സുഹൃത്തുക്കളെ, നിങ്ങൾ ഭഗവാന്റെ കൃഷ്ണനെ പ്രീതിപ്പെടുത്താൻ കഴിഞ്ഞാൽ അതിലും കൂടുതൽ ഒന്നും നേടാനില്ല. അഥവാ നിങ്ങൾക്ക് കൃഷ്ണനെ സന്തോഷിപ്പിക്കാൻ കഴിഞ്ഞാൽ സർവ്വ ആഗ്രഹങ്ങൾ താനെ പൂർത്തീകരിക്കപ്പെടും. അപ്പൊ വീണ്ടും എന്താണ് പ്രഹ്ലാദ് മഹാരാജും ഇത് തന്നെ ആരോടാണ്? തന്റെ സുഹൃത്തുക്കൾ അല്ലെ. കാരണം പ്രഹ്ലാദ് മഹാരാജന്റെ സുഹൃത്തുക്കളൊക്കെ എന്താണ് നാസ്തികരെന്ന് നമുക്കറിയാം. അപ്പൊ അവരോടും ഇത് തന്നെയാണ് പറയുന്നത്, നിങ്ങൾ ഭഗവാനിൽ അർപ്പിതമാകൂ. കാരണം അതോടുകൂടി നിങ്ങൾക്ക് എന്താ സംഭവിക്കുക? നിങ്ങളുടെ സർവ്വാഗ്രഹങ്ങൾ എന്നാ പറയുന്നത്. അതിൽ ഭൗതികതയും ആത്മീയതയും ഒക്കെ അതിൽ വരും. അതാണ് നമ്മ പറയുന്നത്, നമ്മള് എന്തിനു വേണ്ടി ഭഗവാനെ ആശ്രയിക്കാം. ഭൗതികത നമുക്ക് ദുഃഖം വന്ന ഭഗവാനെ ആശ്രയിക്കുന്ന ഒരു രീതിയിലേക്ക് നമ്മൾ ജീവിതം മാറ്റപ്പെടുത്താം. അതാണ് ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പൊ നമ്മളെ രീതിയിൽ നമ്മൾ ഇന്നലെ പഠിച്ചല്ലേ കനിഷ്കാധികാരിയൊക്കെ, അപ്പൊ കനിഷ്കാധികാരി ഉണ്ടല്ലേ, കനിഷ്കാധികാരി ഫസ്റ്റ് ലെവല്. അപ്പൊ ഫസ്റ്റ് ലെവല് ആണെങ്കിൽ കൂടി നമ്മൾ ഭഗവാനെ തന്നെ ആശ്രയിക്കാൻ പരിശ്രമിക്കുക. ഇതാണ് ഇതിൽ കൂടെ പറഞ്ഞു തരുന്നത്. പ്രഹ്ലാദ് മഹാരാജും പറയുന്നത് അത് തന്നെയാണ്. പിന്നെ എന്തിനാ നിങ്ങൾ കാമ്യകർമ്മയുടെ പിറകെ പോകുന്നു? ആത്മീയ വിമോചനമോ ഭൗതിക ബന്ധനത്തിൽ നിന്നുള്ള മോചനം കൊണ്ടോ പിന്നെ എന്ത് നേടാൻ? സദാ തിരുനാമൊരുവയും ചന്തിരുവടിയുടെ പാതാരന്തങ്ങളെ സുധ ആസ്വദിക്കുന്നതിന് അതിന്റെ ഒന്നും ആവശ്യമില്ല. അപ്പൊ കാമ്യകർമ്മങ്ങൾ അല്ലെ, കാമ്യകർമ്മങ്ങൾ നമ്മൾ എന്തിനാണ് എന്ത് കർമ്മം ചെയ്യുന്നത്? എന്തിനാണ്? നമുക്ക് അതിൽ നിന്നൊരു സന്തോഷം കിട്ടും അല്ലെ. അൾട്ടിമേറ്റ് നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും അതിൽ നിന്ന് നമ്മൾ സന്തോഷം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അത് കാരണം കൊണ്ടാണ് നമ്മൾ ആ കർമ്മങ്ങൾ ചെയ്യുന്നത്. അപ്പൊ പറയുന്നതാണ് ആ സന്തോഷത്തിന് വേണ്ടി. ഞാനത് പറഞ്ഞപ്പോഴാണ് ചെറിയൊരു കഥ ഇതിനോട് പെട്ടെന്ന്. കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിമ്പിൾ ആയിട്ടുള്ളത്. അതായത് ഒരു വ്യക്തി ഒരു എന്താ പറയാ ഒരു പുഴയുടെ അരികത്ത് ഇരിക്കുക കേട്ടാ. പുഴയുടെ അരികത്ത് വളരെ സിമ്പിൾ ആയിട്ട് നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു സ്ഥലത്ത് ഇങ്ങനെ ഇരിക്കുക. അപ്പൊ അങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ഇരുന്ന് അത് ആസ്വദിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഒരു വ്യക്തി വന്നിട്ട് ഇവനോട് ചോദിക്കും, നീ എന്താണ് ഇങ്ങനെ വെറുതെ ഇരിക്കണം? നിനക്ക് എന്തെങ്കിലും ചെയ്തൂടെ? നിനക്ക് എന്തെങ്കിലും പഠിച്ചൂടെ എന്നൊക്കെ ചോദിക്കും. അപ്പൊ പറയും, ആ ശരി പഠിച്ച. അപ്പൊ ആ കുട്ടി ചോദിക്കും, പഠിച്ചാൽ എന്താ കിട്ടും? പഠിച്ചു കഴിഞ്ഞാൽ വിദ്യാഭ്യാസം കിട്ടും. അത് കഴിഞ്ഞാലോ? അത് കഴിഞ്ഞ് പിന്നെ നിനക്ക് നല്ല ജോലി കിട്ടും. അത് കഴിഞ്ഞാൽ ജോലി കിട്ടിക്കഴിഞ്ഞാൽ നിനക്ക് നല്ല സാമ്പത്തിക സ്ഥിതി ഉണ്ടാവും. സാമ്പത്തിക സ്ഥിതി ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ നിന്റെ ഇഷ്ടത്തിന് നല്ല ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ നല്ല വീട് വെക്കുക, അങ്ങനെ ജീവിതം ആസ്വദിക്കുക. അപ്പൊ പറയുന്നത് ഞാനും അതിപ്പോ തന്നെ ഞാൻ ഇതാ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോഴും ഇത്രയും ചെയ്യേണ്ട ബാക്കി എനിക്കെന്നാണ് ഞാൻ ഇപ്പോഴും ചെയ്യുന്നത്. അത് തന്നെയാണ് പറയുന്നത്. ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു വരുമ്പോഴാണ് കാമ്യകർമ്മങ്ങളുടെ പിറകിൽ പോകുന്നു.
ഈ കാമ്യകർമ്മങ്ങൾ ചെയ്യുന്നത് എന്തിനാണ്? നമ്മൾ ആനന്ദത്തിന് വേണ്ടിയാണ്. ആ ആനന്ദം അല്ലെങ്കിലും നമുക്ക് എങ്ങനെ ലഭിക്കുക എന്ന് പറയുന്നത് ആ ഭഗവാന്റെ നാമങ്ങൾ ഉരുവിടുക, അങ്ങനെ ആ ഭഗവാന്റെ പാദരുന്നിൽ സുധ ആസ്വദിക്കുക. അങ്ങനെ വരുമ്പോഴും നമുക്ക് തീർച്ചയായിട്ടും ഈ ആനന്ദം നമുക്ക് ലഭിക്കും എന്ന് പറയണം. പിന്നെ തിരുനാമം ജപിക്കുമ്പോൾ ഭഗവത് കഥകൾ കീർത്തിക്കുന്നതും കേൾക്കുകയും ചെയ്യുന്നതിൽ ആനന്ദം അനുഭവിക്കുകയും ചെയ്യുന്നവർ എല്ലാവിധത്തിലും ഭൗതിക അനുഗ്രഹ ലബ്ധിക്കും ഉപത്തനാണെന്ന് പ്രഹ്ലാദ് മഹാരാജാവിന്റെ ഈ പ്രസ്താവന വെളിവാക്കുന്നു. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് ഭഗവാന്റെ നാമങ്ങൾ പറയുമ്പോഴും ഭഗവാന്റെ കഥകൾ കേൾക്കുമ്പോഴും നമുക്ക് ആനന്ദം, നമുക്കൊരു സുഖം അല്ലെ, ജനറൽ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാല് ആനന്ദം ലഭിക്കുകയാണെങ്കിൽ നമ്മൾ വിചാരിച്ചോ നമുക്ക് ഭഗവാന്റെ ഒരു അനുഗ്രഹം ഉണ്ടെന്ന്. എല്ലാവർക്കും അതില്ല, കിട്ടില്ല. എങ്ങനെ നോക്കിയാലും അറിയാം. നമ്മുടെ കുടുംബത്തിൽ തന്നെ ശ്രദ്ധിച്ചാൽ മതി, അത് വളരെ അപൂർവമാണ് നമുക്ക് കിട്ടുക. അപ്പൊ പറഞ്ഞ് ഒരു ജീവിത വൈകി നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് വീണ്ടും നമ്മൾ ഉപയോഗിക്കാം. പ്രഹ്ലാദ് മഹാരാജന്റെ പ്രസ്ഥാനം വെളിവാക്കുന്ന ധർമാനുസൃതമായ കാമ്യകർമ്മങ്ങൾ, യജ്ഞങ്ങൾ എന്നിവ ഉണ്ടാവുന്ന ലഭിക്കുന്ന നേട്ടങ്ങളും എന്തിനധികം ഭൗതിക ബന്ധനത്തിന് മോചനം പോലും ഈ ആനന്ദത്തിന് താഴെയാണ്. അപ്പൊ നമ്മൾ കാമ്യകർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അതും ചെയ്യുമ്പോൾ നമുക്കൊരു ധനം കിട്ടും, അല്ലെങ്കിൽ നമ്മൾ ധാർമ്മികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തും പുണ്യം ചെയ്യും. ഇതൊക്കെ ചെയ്യുമ്പോഴും അതിന്റെ പുണ്യലോകത്ത് ജനിക്കും. ഇതൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. പൂജകൾ ചെയ്യുന്നുണ്ട്, ഇതിനൊക്കെ നമുക്ക് ലാഭങ്ങൾ കിട്ടും. അപ്പൊ പറഞ്ഞാണ് അതിനേലൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ഈ ആനന്ദം, അതായത് ഭഗവാനായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള ആനന്ദം വളരെ മുന്നിലാണ് എന്ന് പറഞ്ഞു. ഈവൻ മുക്തിക്ക് പോലും മുകളിൽ പോലുമാണ് ആ ആനന്ദം ലഭിക്കുന്നു പറയുന്നത്. ഇനി ദുർവാസാവിനോട് വൈകുണ്ഠനാഥൻ പറയണം. ദുർവാസാവിനോട് ഭഗവാൻ തന്നെ നേരിട്ട് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ഭാഗവതത്തിൽ തന്നെ ദുർവാസാവിനോട് ഭഗവാൻ വൈകുണ്ഠനാഥൻ പറയുന്നത് ശ്രദ്ധേയമാണ്. എനിക്ക് വേണ്ടി ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്ന സംതൃപ്തി അടയുന്നവരാണ് എന്റെ യഥാർത്ഥ ഭക്തന്മാർ. എനിക്ക് വേണ്ടി ദുർവാസാവിനോട് പറയാണ്, എനിക്ക് വേണ്ടി ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടാം. അതിന് നമ്മൾ പറയുന്നത്, നമ്മൾ പുണ്യകർമ്മങ്ങൾ, ദാനകർമ്മങ്ങൾ, ഇതൊക്കെ നല്ലത് കാര്യമാണ്, അതിനൊരു സംശയമില്ല. പക്ഷെ നമ്മൾ ചെയ്യേണ്ടത് ശരിക്കും എന്താണ്? ഭക്തിയുത സേവനം, ഭഗവാന് വേണ്ടി സേവനം ചെയ്യാനാണ് ഭഗവാൻ ആരോട് തന്നെ പറഞ്ഞു കൊടുക്കുന്നത്? വൈകുണ്ഠനാഥൻ, അതായത് ദുർവാസാവിനോട് തന്നെ പറഞ്ഞു കൊടുക്കുന്നത്. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മളെ തെറ്റിദ്ധാരണകളാണ് അതൊക്കെ. നമ്മൾ ദാനം ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നല്ല കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അത് എന്നൊരു ഭക്തിയാണ്. അത് ഭക്തിയല്ല, അത് നല്ല കർമ്മങ്ങൾ തന്നെയാണ്, സംശയങ്ങളൊന്നുമില്ല. പക്ഷെ അത് ഭക്തിയാവില്ല. ഭക്തി വേണമെങ്കിൽ ഭക്തി തന്നെ ചെയ്യണം. ഭക്തിപരമായ കാര്യങ്ങളിൽ നമ്മൾ പിന്തുടരണം. ഇതാണ് അതിന്റെ സത്യം. അപ്പൊ ഭക്തിപരമായ കാര്യങ്ങൾ പിന്തുടരുമ്പോൾ ആ വ്യക്തി അറിയാതെ തന്നെ എന്താണ് ദാനകർമ്മങ്ങളും അല്ലെങ്കിൽ പുണ്യകർമ്മങ്ങളും ചെയ്തിരിക്കും. ഇതാണ് തിരിച്ചാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് തെറ്റെന്നല്ല, പക്ഷെ നമ്മൾ എന്തിനാണ് ഇത് ചെയ്യുന്നത്? എല്ലാതും ആ ഭഗവാന്റെ സേവനത്തിലേക്ക് നമ്മളെ തയ്യാറെടുക്കുകയാണ്. അതാണ് വർണ്ണാശ്രമങ്ങളും പിന്നെ എന്താണ് പല വർണ്ണാശ്രമങ്ങളും സൃഷ്ടിച്ചിട്ടുള്ളത്. പിന്നെ അതിൽ പറയുമ്പോൾ നമുക്കറിയാം, ജനറൽ ആയിട്ട് പറയുമ്പോൾ മുക്തി, നമ്മൾ അത് ഇന്നലെ പറഞ്ഞ പോലെ എനിക്ക് തോന്നി. ഓക്കെ, സായുജ്യം, സാമീപ്യം, സാരൂപ്യം, സാലോക്യം, സ്രാഷ്ടി. അപ്പൊ പറഞ്ഞത് ഈ മുക്തി പോലും ആഗ്രഹിക്കില്ല. എങ്ങനെ ഒരു വ്യക്തി ഭക്തിയുത സേവനം, ഭഗവാന് വേണ്ടി മാത്രം ജീവിതം ഒഴിഞ്ഞു വെക്കുക, അങ്ങനത്തെ ലെവലില് നമ്മൾ ജനറൽ ആയിട്ട് നമുക്കത് മുഴുവനും പ്രാക്ടിക്കൽ ആവില്ല. നമ്മൾ എന്തായാലും ഗൃഹസ്ഥത്തിലേക്ക് കടന്നു കഴിഞ്ഞു. അപ്പൊ ഗൃഹസ്ഥത്തിലേക്ക് കടന്നു കഴിയുമ്പോൾ നമുക്ക് കുറെ ലിമിറ്റേഷൻ ഉണ്ടാവും. ശരിക്കും പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ശരിക്കും ബ്രഹ്മചാരികളിലും ബുദ്ധിമുട്ടാണ് ഗൃഹസ്ഥർക്ക് ഭക്തി പ്രാക്ടീസ് ചെയ്യാനെന്നാ പറയുന്നത്. അത് കാരണമാണ് ബ്രഹ്മചാര്യ ഗൃഹസ്ഥത്തിലേക്ക് കടക്കാത്തത്. നമ്മൾ ജനറൽ ആയിട്ട് വിചാരിക്കും ഗൃഹസ്ഥത്തിൽ ഇരുന്നാലും ഭക്തി ചെയ്തുവിടുന്നു. പക്ഷെ ഗൃഹസ്ഥത്തില് വളരെ ബുദ്ധിമുട്ടാണ് എന്താണ് ഭക്തി പ്രാക്ടീസ് ചെയ്യണം. അതുകൊണ്ടാണ് പല വ്യക്തികളും ഗൃഹസ്ഥത്തിലേക്ക് കടക്കാതെ ബ്രഹ്മചര്യത്തിൽ നിന്നും പ്രാക്ടീസ് ചെയ്യാനുള്ള കാരണം. അപ്പൊ ഗൃഹസ്ഥത്തില് നമുക്ക് ശരിയാണ്, നമുക്ക് എന്താണ് ഭൗതിക ആനന്ദവും കിട്ടും, ആത്മീയ ആനന്ദവും കിട്ടും, കറക്റ്റ് ആയിട്ട് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ. അങ്ങനെ നോക്കുമ്പോൾ ഗൃഹസ്ഥാണ് ഏറ്റവും ബെറ്റർ. പക്ഷെ എന്താണ്, അത് വളരെ ബുദ്ധിമുട്ടാണ് അത് പ്രാക്ടീസ് ചെയ്യാൻ. നമ്മളറിയാം, നമ്മുടെ ഋഷീശ്വരന്മാരൊക്കെ ശ്രദ്ധിച്ചാലറിയാം, പല ഋഷിമാരും ഗൃഹസ്ഥര് തന്നെയായിരുന്നു, ഒരു സംശയമില്ല. പക്ഷെ അത്ര അവർക്ക് പവറായിരുന്നു. ഏത് എവിടെ എങ്ങനെ ചെയ്യണമെന്ന് ചെയ്യാണ്ടിരിക്കുകയാണെന്നും ആ ഗൃഹസ്ഥത്തിൽ അവർക്കറിയാം. അതാണ് ഗൃഹസ്ഥര്. അപ്പൊ കാളിയന്റെ ഭാര്യമാർ പ്രാർത്ഥിക്കുന്നു. നാഗഭഗ്നിമാരുടെ കാളിയന്റെ ഭാര്യമാർ പ്രാർത്ഥനയിലും ഭാഗവതം സമാനമായ ആശയം തന്നെയാണ് പ്രകടമാകുന്നത്.
നാഗഭഗ്നി നമ്മൾ പറഞ്ഞു വിട്ട പോലെ തോന്നി. ഓക്കെ, നാഗഭഗ്നിമാർ പറയുന്നു, ഭഗവാൻ അങ്ങയുടെ പാദാരവിന്ദങ്ങളിൽ രേണുക്കൾ അത്ഭുതകരങ്ങളാണ്. ആ പാദപാംസുകൾ നേടാൻ ഭാഗ്യം സിദ്ധിച്ചവർ സ്വർഗലോകമോ പ്രപഞ്ചാധിപത്യമോ അത്യന്ത രഹസ്യമായ യോഗസിദ്ധികളോ എന്നുള്ള മോചനം പോലും നിസ്സാരമായി കണക്കാക്കുന്നു. വീണ്ടും പറയാണ്, കാരണം ഭഗവാന്റെ പാദങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ അതെന്താണ്, പാദങ്ങളിൽ നമുക്ക് സമർപ്പണം ചെയ്തു കഴിഞ്ഞാൽ വീണ്ടും യോഗസിദ്ധികളോ ഭൗതികത്തിൽ നിന്ന് കിട്ടുന്ന മോചനമോ അതായത് മുക്തിയോ സിദ്ധിയോ ഒന്നുമില്ല. ഇതെന്താണ് പറയുന്നത്? നമ്മളിപ്പോ ശ്രദ്ധിച്ചാൽ അറിയാം, പറയണ ഒരു കാര്യം തന്നെയാണ് അല്ലേ, പറയണ ഒരു കാര്യം തന്നെയാണ്. പക്ഷെ എന്താണ് രൂപഗോസ്വാമി എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാല് പല ഗ്രന്ഥങ്ങളിൽ നിന്നും പല വ്യക്തികൾ സംസാരിച്ച സംഭാഷണങ്ങൾ എടുത്ത് നമുക്ക് പറയാണ്, നമ്മളെ കൊണ്ട് നമ്മളുള്ളിൽ റിപ്പീറ്റ് ചെയ്ത് ഭഗവാന്റെ പാദങ്ങൾ അതാണ് നമ്മുടെ ജീവിത ലക്ഷ്യം എന്ന് നമ്മളെ കൊണ്ട് പഠിപ്പിക്കുകയാണ് ശരിക്കും ചെയ്യുന്നത്. നമ്മൾ ജീവിതമായിരിക്കും ശരി, ഇപ്പൊ നമുക്ക് കാര്യം മനസ്സിലായി. പക്ഷെ എന്താണ് കാര്യം മനസ്സിലായല്ല, നമ്മൾ ഇതിങ്ങനെ പറയാ ഡെയിലി. സത്യം എന്ന് പറഞ്ഞാൽ ശരിയാവില്ല അല്ലെ, സത്യം സത്യം സത്യം. അപ്പൊ അതിന്റെ ഒരു പവർ കൂടി അല്ലെ, ശാന്തി അല്ലെ, ശാന്തി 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 അങ്ങനെ പറയാം. അതേപോലെ തന്നെ റിപ്പീറ്റ് ചെയ്യിക്കൊണ്ടിരിക്കുകയാണ് നമ്മള്. അപ്പൊ നാഗഭഗ്നിമാർക്ക് അവർക്കുള്ള അനുഭവങ്ങള് പറയാണ്. ഇത് ഇത്രയൊക്കെ നമ്മൾ കഴിഞ്ഞല്ലേ ഇന്നലെ, ഓർമ്മയുണ്ടോ? എനിക്ക് തോന്നുന്നത് പറഞ്ഞിരുന്നു അല്ലെ, ഞാനിത് റിപ്പീറ്റ് ചെയ്ത പോലെ തോന്നുന്നു. ഇത് കഴിഞ്ഞു. പിന്നെ ദാമോദരാഷ്ടകം അതും പറഞ്ഞിരുന്നു. ഓക്കെ, ഇത് കഴിഞ്ഞു. പിന്നെ സ്ത്രീകൾ നിഷ്കളങ്കരാണെന്നുള്ള അത് പറഞ്ഞു. ഞാനിങ്ങനെ ക്ലാസ് എടുത്തപ്പോഴാണ് ഹരേഷ്ണ, അതൊക്കെ കഴിഞ്ഞ പോലെ എനിക്ക് തോന്നുന്നു. ഇത് കഴിയാറായിട്ടുണ്ടായിരുന്നു എന്റെ ഒരു ഓർമ്മ. ലോകത്തിൽ അത് വൃന്ദലീല വിശാഖേശ്വര ഭക്തന്മാരുടെ ഏറ്റവും ശ്രേഷ്ഠ ഭക്തന്മാരെന്ന് ശ്രീല രൂപഘോഷം. ഇത് കഴിഞ്ഞതാണ് നമ്മളിപ്പ ഈ അധ്യായം. ആ 4 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളെ. ഓക്കെ, കുഴപ്പമില്ല. ഇന്നലെ കഴിഞ്ഞെന്ന് തോന്നുന്നു. ഇന്നലെ കഴിഞ്ഞു. ഇതൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നു. കൃഷ്ണനെ വേണം ഭജിക്കാൻ എന്ന് പറഞ്ഞായിരുന്നു ഏറ്റവും ഒടുവില്. അതന്നെ. ഇപ്പൊ നമുക്ക് കുഴപ്പമില്ല. ഇനി നമുക്ക് 5ലേക്ക് പോവാം. ഹരേഷ്ണ, ഞാൻ പറയുമ്പോ ഒന്ന് സ്ലൈഡ് നമ്പർ ഒന്ന് ഓർമ്മിപ്പിച്ചാൽ മതി. ക്ലാസ് വരുമ്പോ ഞാൻ പറയാം. അപ്പൊ അത് കഴിഞ്ഞു. ഓക്കെ, കുഴപ്പമില്ല. ഇനി 5ാമത്തെ അധ്യായത്തിൽ പറഞ്ഞ ഭക്തി സേവനത്തിന്റെ പരിശുദ്ധത. ഇതാണ് നമ്മളെ അടുത്ത പോയിന്റ്. നമ്മള് ഭക്തി എല്ലാവരും ഉണ്ട്, ഭക്തി എല്ലാവരും ചെയ്യുന്ന വ്യക്തികളൊന്നും സംശയങ്ങളൊന്നുമില്ല. പരിശുദ്ധത, നമുക്ക് പരിശുദ്ധി വേണം അല്ലെ ഭക്തി ചെയ്യണമെങ്കിൽ. അതിന്റെ കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. അപ്പൊ ഭക്തി സേവനത്തിന്റെ പരിശുദ്ധി ശ്രീല രൂപഗോസ്വാമി ഇതേവരെ ഉപദേശിച്ചതിന്റെ സാരം ഇങ്ങനെ സംഗ്രഹിക്കാം. ഭൗതികാര്യത്തിലോ ആത്മീയ ദീപ്തിയിലോ വിലയം പ്രാപിക്കാനുള്ള താല്പര്യം നിലനിൽക്കുന്നിടത്തോളം കാലം ഒരാൾക്ക് ഭക്തി സേവനത്തിന്റെ മണ്ഡലത്തിൽ കാലുകുത്താൻ സാധ്യമാവില്ല. ഭൗതിക പരിഗണനകൾക്കൊക്കെ അപ്പുറത്താണ് ഭക്തിയുത സേവനം. അപ്പൊ ശരിക്കും നമ്മളെ ഭക്തി കഴിഞ്ഞതിൽ പറഞ്ഞു മുക്തിക്കപ്പുറമാണ്. അതേപോലെ തന്നെ പരിശുദ്ധി എന്ന് പറയുമ്പോൾ ശരിക്കും പറയണത് എന്താണ്, നമ്മൾ ഭൗതിക ആഗ്രഹങ്ങൾ വെച്ചിട്ട് നമുക്ക് ശരിക്കും ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാൻ കഴിയില്ല എന്നാ പറയുന്നത്. അതെന്താണ്, നമ്മുടെ ഉള്ളിൽ എന്താണ് ഭൗതിക ആഗ്രഹങ്ങൾ നിലനിൽക്കണം. അതേപോലെ തന്നെ മുക്തി ആഗ്രഹിച്ചുകൊണ്ടിരിക്കണം. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഒരിക്കലും നമുക്ക് പരിപൂർണമായിട്ട് ഭക്തിയുത സേവനത്തിലേക്ക് കാലുകുത്താൻ കഴിയില്ല. അതായത് ഭൗതികമായ പരിഗണനകളൊക്കെ അപ്പുറമാണ്. അതായത് ഭൗതിക പരിഗണനകളൊക്കെ കംപ്ലീറ്റ് വിട്ടാലേ പരിപൂർണ ഭക്തിയിലേക്ക് നമുക്ക് കടക്കാൻ കഴിയുള്ളൂ എന്ന് പറയുന്നു. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് ഭക്തി കൂടുമ്പോ ഭൗതികത കുറയും, ഭൗതികത കൂടുമ്പോ ഭക്തി കുറയും. ഇത് രണ്ടും കൂടെ ഉണ്ടാകാൻ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷെ നമ്മൾ ഇനീഷ്യൽ സ്റ്റേജിൽ നമ്മൾ ഇത് രണ്ടും കൂട്ടേ പറ്റുള്ളൂ. നമുക്ക് ഭക്തിയും വേണം, ഭഗവാനും എന്താണ് ഭൗതികതയും വേണം, ഭക്തിയും വേണം. ഈ അവസ്ഥയാണ് ജനറൽ ആയിട്ട് നമുക്കുള്ളത്. അതാണ് വർണ്ണാശ്രമ തത്വങ്ങളൊക്കെ നമ്മൾ പതുക്കെ കൊണ്ടുപോകുന്നത്. നമ്മളോടും പറയുന്നത് എന്താണ്, അറ്റ്ലീസ്റ്റ് നമ്മൾ ഭഗവാന്റെ നാമെങ്കിലും നമ്മൾ ജപിക്കണം എന്നാ പറയുന്നത്. എന്ത് ഭക്തിയിലേക്ക് നമ്മളെ കൊണ്ടുപോകണമെങ്കിൽ അതിന്റെ പ്രോസസ്സാണ് ചെയ്യുന്നത്. പരിശുദ്ധീകരണമാണ് നമ്മൾ ഭക്തി പ്രാക്ടീസ് ചെയ്യണമെന്ന് പറയുന്നത്.
അപ്പൊ അത്തരം പരിശുദ്ധി ഉണ്ടായാലോ, പരിപൂർണമായിട്ട് ആ മുക്തി തലത്തിലേക്ക് കടന്നാലോ, അതായത് ഭൗതികമായിട്ടുള്ള എല്ലാ ആഗ്രഹങ്ങളും വേണ്ടാന്ന് വെച്ചാൽ മാത്രമേ പരിപൂർണമായിട്ട് നമുക്ക് എന്നാൽ ഭക്തിയിലേക്ക് കടക്കാൻ കഴിയുള്ളൂ എന്ന് പറയാണ്. അത് ഏതെങ്കിലും രാജ്യത്തിന്റെയോ സമൂഹത്തിന്റെയോ വർഗത്തിന്റെയോ പരിസ്ഥിതിയിലോ 4 അതിരുകളിൽ ഒതുങ്ങുന്നതല്ല. ശ്രീമദ് ഭാഗവതം പറയുന്നത് പോലെ ഭക്തിദശാനം സർവച്ഛായാണ്. അഹേതുവും ഏതെങ്കിലും നേട്ടമോ പ്രതീക്ഷയോ ലക്ഷ്യമാക്കിയുള്ളത് അതല്ല. യാതൊരു വിധമായ ഭൗതിക പരിസ്ഥിതിയായാലും നിയന്ത്രിതവുമല്ല. ഒരു തരത്തിലുള്ള ഭേദ ചിന്ത കൂടാതെ അത് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ ഭക്തി എന്ന് പറയുമ്പോ ഇന്ന വ്യക്തികൾക്കാണ്, അത് വയസ്സന്മാർക്കാണ്, അങ്ങനെയൊക്കെ ജനറൽ ആയിട്ട് ഒരു കാറ്റഗറി ഉണ്ട്, നമ്മൾ അങ്ങനെയൊക്കെ പറയും അല്ലെ. അങ്ങനെയുള്ള കാര്യങ്ങളല്ല. അല്ലെങ്കിൽ ഇന്ന വർഗക്കാരാണ്, ഇന്ന ജാതിക്കാർക്കാണ്, ഇന്ന രാജ്യക്കാർക്കാണ്, അങ്ങനെ ഒന്നുമില്ല ഭക്തിയില്. അങ്ങനെ ഒരു എന്താണ് 4 അതിരുകളിൽ ഒതുങ്ങുന്നതല്ല ഈ ഭക്തി എന്ന് പറയുന്നത്. പിന്നെ എന്താണ് അത്, നമ്മൾക്ക് ഒരു അനഭിലാഷിത ഒരു അഭിലാഷമില്ലാതെ ഭഗവാനെ സേവിക്കാം, അതാണ് അതിന്റെ ലക്ഷ്യം. ഏത് പരിസ്ഥിതിയിലും നമ്മൾ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം എന്നാ പറയണം. ഭക്തി എന്ന് പറയുമ്പോൾ അതിന് സമയോ പരിധിയോ കാലോ ദേശോ ഇതൊന്നുമില്ല, വ്യക്തിയോ കറുത്ത വർഗക്കാരനോ ചുവന്ന വർഗക്കാരനോ അങ്ങനെ ഒന്നുമില്ല. എല്ലാവർക്കും പ്രാക്ടീസ് ചെയ്യാവുന്നതാണിത്, എല്ലാവരും ചെയ്യണം. രണ്ടാമത്തെ എന്ന് പറഞ്ഞത് എന്താണ്, ലക്ഷ്യം എന്തായിരിക്കണം, നമ്മൾ അതിനൊന്നും പ്രതീക്ഷിക്കാതെ ആയിരിക്കണം നമ്മൾ ഭക്തി ചെയ്യേണ്ടത്. ക്ലിയർ ആവുന്നുണ്ടോ പറയുന്നത്? എന്തെങ്കിലും പറയണം കേട്ടോ ഹരേഷ്ണ. ഓക്കെ. മധ്യകാല ഭഗവാൻ ചൈതന്യ സുഹൃത്തും സഹവാസിയുമായ നിത്യാനന്ദ പ്രഭുവിന്റെ കാലശേഷം പുരോഹിത വർഗത്തിലെ ഒരു വിഭാഗം നിത്യാനന്ദ പ്രഭുവിന്റെ പിന്മുറക്കാരാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് രംഗത്തുനിന്നു. അവർ സ്വയം ഗോസ്വാമി ജാതിക്കാരെന്ന് വിളിച്ചു. നിത്യാനന്ദ വംശം എന്നറിയപ്പെട്ടിരുന്ന തങ്ങൾക്ക് മാത്രം ഭക്തി സേവനം നടത്താനും പ്രചരിപ്പിക്കാനും അവകാശമുള്ളൂ എന്നവർ വാദിച്ചു. അപ്പൊ ഇത് നമ്മളെ പിന്തുടർച്ചയിൽ നമുക്ക് പല കാര്യങ്ങളും കിട്ടും. ഇപ്പൊ നിത്യാനന്ദൻ നമുക്കറിയാം, ചൈതന്യ പ്രഭുവിന്റെ സേവകൻ തന്നെ, സുഹൃത്താണ്. അപ്പൊ ആയ കുടുംബ പാരമ്പര്യത്തിൽ ജനിച്ചത് കാരണം കൊണ്ട് ഞങ്ങ ഗോസ്വാമിയാണ് എന്ന് പറഞ്ഞിട്ട് ചിലർ വന്നിട്ടുണ്ടായിരുന്നു എന്നാ പറയുന്നത്. ശരിക്കും തുറന്ന് പറയാണ് പ്രഭാസ്വാമി. ഇത് ഇങ്ങനെ നമ്മളിങ്ങനെ അവിടെ നിന്ന് ഒരു ജന്മാവകാശം പോലെ കിട്ടിക്കഴിഞ്ഞാലും നമ്മൾ ഗോസ്വാമി ആവില്ല എന്നാണ് ചുരുക്കി പറയുന്നത്. അവർക്ക് മാത്രം, അവരങ്ങനെയും പറഞ്ഞു, ഞങ്ങൾക്ക് മാത്രമേ ഈ ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ പ്രചരിപ്പിക്കാനുള്ള അവകാശമുള്ളൂ, ഞങ്ങൾ ഈ പരമ്പരയിൽ നിന്ന് വന്നിട്ടുള്ളതാണ്, ഞങ്ങൾക്ക് മാത്രം ഇത് അങ്ങനെയൊന്നുമില്ല. അതാണ് ചുരുക്കി പറഞ്ഞു തരുന്നത്. അപ്പൊ ഓരോരുത്തരും അവരുടെ രീതിയിൽ പലതും പറയും. അതിൽ പിന്തുടർച്ച അവകാശം പോലെ കിട്ടുന്ന കാര്യമല്ല ഭക്തി എന്ന് പറയാണ്. ഇത്തരത്തിൽ ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ എന്ന ഗൗഡീയ വൈഷ്ണവ സമ്പ്രദായത്തിലെ ശക്തനായ ആചാര്യൻ ഈ അവകാശവാദത്തെ തകർത്ത് കളയുന്നത് വരെ ഇക്കൂട്ടർ അവരുടെ കൃത്രിമധികാരം ചെലുത്തിപ്പോന്നു. അപ്പൊ ഭക്തിയിലും എന്താണ്, ചില കോമ്പറ്റീഷൻസ് ഉണ്ട്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അധികാരമോഹങ്ങളുണ്ട്. അതാണ് പറയുന്നത്. അത് അങ്ങനെ അധികാരമോഹം വെച്ചിട്ട് നമ്മൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ ഒരിക്കലും മുന്നിലേക്ക് നമ്മൾ പോകില്ല. അപ്പൊ ഇത് തന്നെയാണ് പ്രഭാസ്വാമിയുടെ ഗുരുവായിട്ടുള്ള ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ വരുന്നത് വരെയും ഇങ്ങനത്തെ ചിലവരെന്താണ്, അവരാണ് ഭക്തന്മാര്, അവര് പറയുന്നതാണ് ശരി, അവര് പറഞ്ഞ രീതിയിൽ പിന്തുടരാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള രീതികൾ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറാണ് ഇതിനെല്ലാത്തിനെ മാറ്റിക്കളഞ്ഞത്. അതിന്റെ എല്ലാ കാര്യം കൊണ്ടും അത് സമർപ്പിച്ച് അത് തെറ്റാണെന്ന് തെളിയിക്കേണ്ടി വന്നു. പറയുന്നതാണ്, കഠിനമായ സമരം തന്നെ വേണ്ടി വന്നു. പക്ഷെ ഒടുവിൽ ജയിച്ചു. ഭക്തിയുദ്ധ സേവനം ഏതെങ്കിലും ഒരു വർഗത്തിന്റെ കുത്തകയല്ലെന്ന് സ്ഥാപിക്കപ്പെട്ടു. ഇപ്പൊ ഭക്തി എന്ന് പറയുമ്പോൾ ഒരിക്കലും ഒരു വർഗത്തിന്റെയോ ഒരു ജനവിഭാഗത്തിന്റെയോ അല്ലെങ്കിൽ ഇന്ത്യക്കാരന്റെയോ അമേരിക്കക്കാരന്റെയോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നുമില്ല, അതെല്ലാവർക്കും കൂടിയാണെന്ന്. പക്ഷെ എന്താണ്, ഇപ്പോഴും നമുക്കറിയാം പല സമൂഹത്തിലും അല്ലെ, അത് എന്ന് പറഞ്ഞത് അതെന്ന് പറഞ്ഞ അസാധ്യ ഗുണത്തിനും എന്ത് പറയാ, നമുക്ക് അധികാരമോഹം അത് ഏതിലും ഉണ്ടാവാം. അത് ഭക്തിയിൽ കയറി കഴിഞ്ഞാലും അത് പെട്ടെന്ന് മാറിപ്പോണമെന്നില്ല. അതാണ് അതിന്റെ ചുരുക്കെടുത്ത് പറഞ്ഞു കഴിഞ്ഞാല്. കാരണം ഭക്തിയിലായാലും വീണ്ടും ചിലപ്പോൾ മത്സരങ്ങൾ വരാം. ആ മത്സരങ്ങൾ ചെയ്യുമ്പോൾ എന്താണ്, നമ്മ ഭക്തിയിലേക്ക് ഭക്തിയിൽ നിന്ന് താണു പോകണം. അത് അവരറിയില്ല, അതാണ് സംഭവം. പക്ഷെ എന്താണ്, എന്നാലും ഇപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഇസ്കോൺ ക്ഷേത്രത്തിൽ പോകണമെന്ന് വെക്കാം സിമ്പിളായിട്ട്. അപ്പൊ ചിലപ്പോ ഒരു ഹരേകൃഷ്ണ പറഞ്ഞു, അപ്പൊ എന്നോട് ഹരേകൃഷ്ണ പറഞ്ഞില്ലല്ലോ മാതാജി,
ആ മാതാജി അങ്ങനെയൊക്കെ നമുക്ക് ജനറൽ ആയിട്ടൊക്കെ ചില സംഭവങ്ങൾ വരാം. ഇതാണ് പറഞ്ഞത് നമ്മളുടെ ഉള്ളിലുള്ള ഈഗോ. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എത്ര താഴ്ത്തിക്ക് പോണ് അതിന് പ്രഭു, അതായത് ശരിക്കും ചൈതന്യമ്മ പറയുന്നത് അത് തന്നെയാണ്, നമ്മളെ കൊണ്ട് ആയ ലെവലിലേക്ക് കൊണ്ടുവരാനാണ് പറയുന്നത്. എന്താണ് ദാസ ആ ലെവലിലേക്കാണ് ഭക്തിയിലേക്ക് നമ്മൾ വരേണ്ടതെന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ലാസ്റ്റ് ഇങ്ങനെ കൃത്യം അധികാരമൊക്കെ വെച്ച് പുലർത്തിയെന്നവരെ ശരിക്കും അവരെ തോൽപ്പിക്കുകയാണ് ചെയ്തത് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ, അതായത് പ്രഭുസ്വാമിയുടെ ഗുരു. അതിനു പുറമെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ ആര് തന്നെയായാലും അയാൾ സ്വയം ഉത്തമ ബ്രാഹ്മണന്റെ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടതായും കണക്കാക്കാൻ തുടങ്ങി. അങ്ങനെ ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറുടെ പ്രസ്ഥാനത്തിന് വേണ്ടിയുള്ള സമരം അത്യന്തം വിജയം നേടി. അപ്പൊ പിന്നെ അങ്ങനെ അതിന്റെ പലതരം മത്സരങ്ങളും സമരങ്ങളും ഒക്കെ എന്താണ് ഭക്തിയിലുണ്ട്. നമ്മൾ അതാണ് തെറ്റിദ്ധാരണ, നമ്മൾ അങ്ങനെ തെറ്റിദ്ധരിക്കരുത് ജനറൽ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാല്. കാരണം ഭക്തിയിലായാലും നമ്മൾ എന്താണ് അപ്പോഴും നമ്മ കനിഷ്ക ലെവലിലുള്ളതാണ്. നമ്മൾ പറയുന്നുണ്ട്, നമ്മൾ ക്ഷേത്രത്തിൽ പോയി എന്ന് വിചാരിച്ച് നമ്മൾ ഭക്തി ഉണ്ടെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാതും പരിശുദ്ധീകരിക്കപ്പെട്ടിട്ടില്ല. അപ്പോഴും നമ്മൾ എന്താണ് നമ്മളെ കൃത്രിമ അധികാരവും അതേപോലെ തന്നെ നമ്മളെ ഈഗോ ഇതൊന്നും പെട്ടെന്ന് പോവില്ല. പക്ഷെ അത് അറിഞ്ഞിട്ടായാലും എന്താണ് നമ്മൾ വിടൂല. നമ്മളെ രാഷ്ട്രീയക്കാർ ചെയ്യണ പോലെ നമ്മൾ കുർസി അല്ലെ ചെയർ പിടിച്ചു വെക്കും. നമ്മളൊരു അധികാരം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു ആത്മീയ ഗുരു അല്ലെങ്കിൽ ആത്മീയ ഗുരു എന്നല്ല, അതിനേലും താഴെയുള്ള ആത്മീയ ഗുരുക്കാരുമാരുമാരുമ ചേഞ്ച് ആയിട്ടുണ്ടാവും. താഴത്തുള്ള പല പല സ്റ്റെപ്പുകളാണ്. നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാം. എവിടെയായാലും ഏത് ശിഷ്യ പരമ്പരയിലായി കഴിഞ്ഞാലും ഒക്കെയും ചെറിയ ചെറിയ ഒരു ഇതുണ്ടാവും, ഒരു ഓർഗനൈസേഷൻ സെറ്റപ്പ് ആയിരിക്കും. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ ഈ ഭൗതികത ആത്മീയതകൾ മിക്സ് ചെയ്യാൻ തുടങ്ങും. അപ്പൊ അവിടെ പല പ്രശ്നങ്ങളും വരും. അപ്പൊ അവിടെ വരുമ്പോൾ ഇതേപോലെ തന്നെ ചില ആചാര്യന്മാര് അവരെന്താണ് അതിനെതിരെ കറക്റ്റായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി അത് മാറ്റം പറ്റും. ഇത് എപ്പോഴും ഇടക്കിട്ടൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അത് എവിടെയായാലും നമുക്ക് കാണാൻ പറ്റും. പരിപൂർണ ഭക്തന്മാര് ആയിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല. പക്ഷെ എന്താണ് അതോ 1-2 പേരുണ്ടാവുള്ളൂ. ബാക്കി 99.99% നമ്മൾ ഭൗതികതയിൽ തന്നെയാണ് ജീവിക്കുന്നത്. ഞാൻ അതിന് ചെറിയ എക്സാമ്പിൾ പറയാം. ഇപ്പൊ നമ്മള് സാധാരണ രീതിയിൽ ക്ഷേത്രത്തിൽ പോകും, ഭക്തി ചെയ്യും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പൊ ചില കാര്യങ്ങള് നമ്മളിപ്പോ ചിലവരോട് ചിലപ്പോൾ അറിയാതെ നമ്മൾ എതിർത്ത് സംസാരിച്ചു, നമുക്ക് സംസാരങ്ങൾ വരും അല്ലെ. അപ്പൊ അവരെന്താ പറയാ, നമുക്ക് സംഭവിക്കൂലേ? വീട്ടിൽ തന്നെ സംഭവിക്കും. അപ്പൊ എന്താ പറയാ, അഹങ്കാരി എന്ന് പറയും. അഹങ്കാരി എന്ന് പറയും അല്ലെ. അഹങ്കാരി എന്ന് പറയും. വേറെ പോട്ടെ. ഇപ്പൊ നമ്മൾ പറഞ്ഞു, ഇപ്പൊ ഞാൻ പറയാം, മാതാജിമാര് അല്ലെങ്കിൽ പ്രഭുക്കന്മാര് ഭക്തി ചെയ്യണ്ടെന്നിരിക്കാൻ, ഭക്തി ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ എന്തെങ്കിലും കാര്യത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ട് എന്തെങ്കിലുമൊക്കെ പറയും. ഇത്രയും കാലം നാമം ജപിച്ചിട്ട് എന്തിനാ? കാരണം ഭക്തി എന്ന് പറയുമ്പോ അങ്ങനത്തെ ഒരു ചിന്താഗതിയാണ് അല്ലെ. അല്ലെങ്കിൽ എന്താ പറയാ, വേറെ രീതി പറയും, ഭയങ്കര ഭക്തനാണ് അല്ലെങ്കിൽ ഭയങ്കര ഭക്തിയാണ്. പക്ഷെ എന്താ കാര്യം? കേട്ടിട്ടില്ല അങ്ങനത്തെ സംസാരം? ഭക്തി ഉണ്ടായിട്ട് ഒരു പ്രയോജനം ഇല്ലെന്ന് പറയില്ലേ? മനസ്സിലെ? അതാണ് പറയണത്. നമ്മുടെ ലെവല് എന്ന് പറയുന്നത് എന്തായാലും അവരേലും ബെറ്റർ, നമ്മൾ 100% ഈ പറഞ്ഞ വ്യക്തിനേലും ബെറ്റർ ആയിരിക്കും. രണ്ടാമത് നമ്മുടെ ഭക്തി നമ്മൾ ഉറച്ചിട്ടില്ല. നമ്മള് ഭക്തിമധികാരിയിലേക്കോ എന്താ പറയുക ഉത്തമാധികാരിയിലേക്ക് എത്തിയിട്ടില്ല. നമ്മ കനിഷ്ക ലെവലില് നമ്മൾ അതിന് ഭക്തി പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഒരു സെക്കൻഡ് കൊണ്ടോ കുറച്ച് നാൾ കൊണ്ടോ നമ്മൾ ജന്മജന്മാന്തരങ്ങളായി ഉണ്ടാക്കിയിട്ടുള്ള കർമ്മഫലങ്ങൾ നമ്മളിക്കൊന്നും പോകില്ല. നമ്മളെ ക്യാരക്ടർ നമ്മള് എത്ര നമ്മൾ ശ്രദ്ധിച്ചല്ലാരും നമ്മളെ ക്യാരക്ടർ അത് കുറേ കാലങ്ങൾക്ക് ശേഷമാണ് കറക്റ്റായിട്ട് നമ്മൾ ഭക്തിയിൽ സ്ഥിരമായിട്ട് പരിശീലിച്ച് വരുമ്പോഴോ നമ്മളെ ക്യാരക്ടർ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുള്ളൂ. നമ്മളെ അഴുക്കാണ് ശരിക്കും അതിങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മളെ ഭക്തിയുടെ സേവനം കൊണ്ടെന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ഉള്ളിലുള്ളത് ചെറിയ ചെറിയ കാര്യങ്ങൾ ഉണ്ടാവും. അതാ പറയുന്നത്, അങ്ങനെ പരിപൂർണമായിട്ട് അത് ജന്മം കൊണ്ട് ഞാൻ ജന്മം കൊണ്ട് ബ്രാഹ്മണനാണെന്ന് പറഞ്ഞാലും കർമ്മം കൊണ്ട് ആയിട്ടുണ്ടാവില്ല. പല കാര്യങ്ങളും ബന്ധപ്പെട്ടിട്ടുണ്ടാവും. അത് കാരണം കൊണ്ടാണ് പറയുന്നത് എന്താ, ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നവൻ ആര് തന്നെയായാലും, ആരാണ് പരിപൂർണ ഭക്തൻ, ആ വ്യക്തിയെ ഉന്നത ബ്രാഹ്മണ പദത്തിലേക്ക് ഉയർത്താം. അതാണ് ഇസ്കോണില് ബ്രഹ്മ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ദിശയിൽ തന്നെ ഏറ്റവും ഉയർന്ന പദവിയായിട്ടുള്ള ബ്രാഹ്മണിക്ക ദിശ പറയും. അപ്പൊ അവനെ ബ്രാഹ്മണനാക്കി, അതായത് അവനെല്ലാ കുറെ വർഷം കൊണ്ട് സ്ഥിരമായിട്ട് ആ ബ്രാഹ്മണിക്ക രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനെ ബ്രാഹ്മണനായിട്ട് ഉയർത്താന്ന് പറഞ്ഞ് അവനെ അക്സെപ്റ്റ് ചെയ്യും ഏത് ആയ സമൂഹം. അങ്ങനെ അതിന്റെ ചടങ്ങുകളൊക്കെ ഉണ്ട്.
അപ്പൊ അതുപോലെ തന്നെ അപ്പൊ അത് ശരിയാണ്. അപ്പൊ അങ്ങനെ ഉയർത്തുന്നതുകൊണ്ട് തെറ്റില്ല എന്നാ പറയുന്നത് ശരിക്കും പറഞ്ഞു. അങ്ങനെയാണ് പിന്നെ പലവരും. അപ്പൊ എന്താണ്, അവർ പിന്നെ ആ ജീവിതം അതേ തലത്തിന് മെയിൻറ്റെയിൻ ചെയ്ത് പോകും. അല്ലാതെ നമ്മൾ ജന്മം കൊണ്ടോ വേറെ ഏത് രീതിയിലോ അതിന് നമ്മൾ ദിജബന്ധു നമ്മളത് പഠിച്ചു. ജന്മം കൊണ്ട് നമ്മൾ ബ്രാഹ്മണനോ അല്ലെങ്കിൽ മറ്റുള്ള ആയിക്കഴിഞ്ഞാൽ അത് ബ്രാഹ്മണനല്ല ആരായാലും നമുക്ക് നമ്മുടെ കർമ്മങ്ങൾ ചെയ്യാത്തിടത്തോളം കാലം അവൻ പിന്നെ മനുഷ്യനുണ്ടെങ്കിൽ മനുഷ്യന്റെ കർമ്മമുണ്ട്. മനുഷ്യന്റെ കർമ്മം മനുഷ്യൻ ചെയ്യാത്തിടത്തോളം കാലം മനുഷ്യനല്ല പിന്നെ വ്യക്തി, മൃഗാണ്. അതാണ് നമ്മൾ മനുഷ്യനായില്ലെങ്കിൽ നമ്മൾ ഭക്തിയുടെ അടുത്ത സ്റ്റെപ്പാണ്. അറ്റില് മനുഷ്യനാവാന്നാണ് പറയുന്നത്. അതിലാണ് നമ്മൾ ആ 4 യമനിയമങ്ങളൊക്കെ കൂടുതലും പാലിക്കണം എന്ന് പറയുന്നതിന്റെ കാരണം അതാണ്. കാരണം ഭഗവാനെ ഏറ്റവും ഇഷ്ടം ആരായിരിക്കും? ഞാൻ പറഞ്ഞിട്ടില്ലേ, ഭഗവാനെ ഏറ്റവും ഇഷ്ടം ഭക്തൻ എന്ന് പറയുമ്പോ തന്നെ വേറൊരു ലെവലിൽ ചിന്തിക്കഴിഞ്ഞു കഴിഞ്ഞാല് ഏറ്റവും പരിശുദ്ധ ഏറ്റവും ചെറിയ ജീവികളെ, ബുദ്ധി കുറഞ്ഞുള്ള ജീവികളെ ആയിരിക്കും ഭഗവാന് ഏറ്റവും ഇഷ്ടം, അല്ലേ? അപ്പൊ അവരെ വെറുതെ നമ്മൾ ഇഷ്ടത്തിന് ഉപദ്രവിക്കുക എന്നൊക്കെ പറയുമ്പോൾ അത് ഭഗവാൻ ഇഷ്ടപ്പെടില്ല. അതാണ് നമ്മള് ഹിംസ അത് ഒഴിവാക്കാൻ ഇൻഡയറക്റ്റ് ആയിട്ട് പറയുന്നതിന്റെ കാരണം. കാരണം നമ്മൾ ഒരു സൈഡിൽ ഇത് ചെയ്തിട്ട് അടുത്ത സൈഡിൽ ഇത് ചെയ്യുമ്പോൾ എന്താണ്, അത് നേരെ ഓപ്പോസിറ്റ് ആയി മാറി. നമ്മൾ ഭക്തിയിലേക്ക് വരുമ്പോൾ ഇതൊക്കെ തന്നെത്താനായിട്ട് മാറും. പക്ഷെ എന്നിരുന്നാലും നമ്മളെ സൈഡിൽ നിന്നും സ്റ്റെപ്പുകൾ എടുക്കണം. അങ്ങനെ സ്റ്റെപ്പുകൾ എടുത്ത് ഉയർന്നു വരുമ്പോഴാണ് അവൻ ബ്രാഹ്മണിക്കൽ എന്നുള്ള അവസ്ഥയിൽ, ബ്രാഹ്മണൻ എന്നുള്ള അവസ്ഥയിലേക്ക് അവൻ ഉയരുന്നത്. അപ്പൊ നമ്മൾ അതാണ് പറഞ്ഞത്, നമ്മൾ പറയില്ലേ, ദൃഢനിശ്ചയത്തോടെ ആയിരിക്കണം നമ്മൾ ഭക്തിയിലേക്ക് പ്രാക്ടീസ് ചെയ്യേണ്ടത്. അങ്ങനെ വരുമ്പോഴാണ് ആ വ്യക്തിനെ ബ്രാഹ്മണിക്കനായിട്ടുള്ള ബ്രാഹ്മണനായിട്ട് കൺസിഡർ ചെയ്യുന്നതും അതിന്റെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളത്. അദ്ദേഹത്തിന്റെ ഈ നിലയിൽ അടിസ്ഥാനമാക്കിയാണ് ഇപ്പോൾ ലോകത്തിന്റെ അതോ പ്രപഞ്ചത്തിന്റെ ഏത് മൂലയിലുള്ളവർക്കും ഗൗഡിയ വൈഷ്ണവനാകാം എന്ന നിലയിൽ വന്നത്. അപ്പൊ അദ്ദേഹത്തെ നമ്മൾ ഇസ്കോണിൽ പ്രത്യേകിച്ച് എന്താ ചെയ്യും, ഇങ്ങനെ ബ്രാഹ്മണിക്കൽ ദീക്ഷ കൊടുക്കും. അത് നമ്മൾ അറിയപ്പോ അമേരിക്കക്കാരെ കാണുമ്പോഴും അവര് ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് അറിയില്ല, അവര് മുണ്ടനൊക്കെ ചെയ്ത് കാഷായ ഡ്രസ്സുകളൊക്കെ ഇട്ട് ഒക്കെ ചെയ്ത് നടക്കുന്നത് പലപ്പോഴും കണ്ടിട്ടുണ്ടാവും. കാരണം അതാണ് ഈ ലോകത്തിലുള്ള ഏത് മൂലയിലുള്ള വ്യക്തിക്കാർക്കും ഇപ്പൊ എന്താണ് ഗൗഡിയ വൈഷ്ണവനാകാം, ഒരു വൈഷ്ണവനായി മാറാം. ആ വൈഷ്ണവനാവാന്ന് പറഞ്ഞാൽ തന്നെ ഈ ലെവലിലെ എല്ലാ കാര്യങ്ങളും ചെയ്ത് കുറെ വർഷം ചെയ്തിട്ടുള്ള വ്യക്തി കറക്റ്റ് ആയിട്ട് പിന്നെ അതിന്റെ എല്ലാ ഇന്റർവ്യൂവും അങ്ങനത്തെ കുറെ കാര്യങ്ങളുണ്ട്, പ്രൊസീജിയേഴ്സ് ഉണ്ട്. അതൊക്കെ കംപ്ലീറ്റ് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവന് അടുത്ത ലെവലിലേക്ക് ഉയരാൻ കഴിയും. പിന്നെ അവൻ ആ രീതിയിൽ മറ്റുള്ളവരെയും പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കും. അതാണ് വിജയം. അതാണ് ലോകത്തിലെ എല്ലായിടത്തും, ലോകത്തിലെ ഇത്രയും കൺട്രീസ്, എല്ലാ കൺട്രിയിലും നമുക്കറിയാം ഇസ്കോൺ ഉണ്ട്. കാരണം ഇസ്കോണിന്റെ പ്രവർത്തനം അങ്ങനെയാണ്. എല്ലാവരെയും മുന്നിലേക്ക്, ഭക്തിയിൽ ആരാണ് ആഗ്രഹിക്കുന്നത്, സിമ്പിള്, അവരെ മുന്നിലേക്ക് കൊണ്ടുവരാം. അല്ലാതെ വേറെ ഒരു ലക്ഷ്യം ഇസ്കോണില്ല. അതിൽ പ്രഭാസ്വാമിയുടെ സ്വപ്നം അത് തന്നെയാണ്, ഭഗവാന് വേണ്ടി, ഭഗവാന്റെ സേന ചുരുക്കി പറഞ്ഞു. ഞാൻ ബാക്കി എല്ലായിടത്തും പല വ്യക്തികളുണ്ട്, അല്ലെ? നമുക്കറിയാം, ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഡോക്ടേഴ്സിന് ഭക്തർക്കുള്ള ഗ്രൂപ്പാണ് ശരിക്കും. അപ്പൊ ഭക്തന്മാരിൽ തന്നെ പല ലെവലിൽ ഉണ്ടാവുമ്പോ അതിനനുസരിച്ചുള്ള പൊസിഷൻസ് അവർക്ക് കിട്ടും. ഭക്തിയുത സേവനം നടത്തുകയും കൃഷ്ണാബോധം നേടുകയും ചെയ്യുന്നത് ഓരോരുത്തരും ജന്മാവകാശമാണെന്ന് ശ്രീല രൂപ ഗോസ്വാമി എടുത്തു പറയുന്നു. ഇത് നമ്മുടെ ജന്മാവകാശമാണ്. നമുക്ക് ഭക്തി ഒരാളെ നിഷേധിക്കാൻ നമുക്ക് പറ്റില്ല. ഒരു ഭക്തിക്ക് ആഗ്രഹിച്ച വ്യക്തിയെ നമ്മൾ നിഷേധിക്കാൻ ഒരിക്കലും പാടില്ല എന്നാ പറയുന്നത്. ഇത് മതഗ്രന്ഥങ്ങളിൽ നിന്ന് ഇതിന് അദ്ദേഹം തെളിവ് നിരത്തുന്നുണ്ട്. എല്ലാ മതഗ്രന്ഥങ്ങളിൽ നിന്നും അദ്ദേഹം തെളിവ് നിരത്താണ്. ആർക്ക് വേണമെങ്കിലും ഭക്തനാവാം, അല്ല ഇന്ന വ്യക്തിക്കോ ഭക്തനാവാൻ പാടില്ല എന്നല്ല. ശരിക്കും പറയുന്നത് അതാണ്. നമ്മൾ ഒന്നും കൂടെ താഴത്തെ ലെവലിലേക്ക് എടുത്തു കഴിഞ്ഞാലും രജോ തമോ ഗുണമുള്ള വ്യക്തികളാണെങ്കിലും അവർ അറ്റ്ലീസ്റ്റ് അവരും പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷെ രീതി വ്യത്യാസമാണെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ എന്താണ്, അവരെ ഉയർത്താൻ വേണ്ടി നമ്മൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കണം എന്നാ പറയുന്നത്. വസിഷ്ഠൻ ദിലീപനോട് പറയുന്നു, പത്മപുരാണത്തിൽ വസിഷ്ഠൻ ദിലീപനോട് പറയുന്ന ഭാഗമാണ് അദ്ദേഹം മുഖ്യമായി ഉദ്ധരിക്കുന്നത്. രാജൻ ഭക്തിയുത സേവനം നടത്താൻ എല്ലാവർക്കും അവകാശമുണ്ട്. മാഘമാസത്തിൽ ഡിസംബർ ജനുവരി പ്രഭാതസ്ഥാനം നടത്താനുള്ള അവകാശം പോലെയാണ് അത്. തണുപ്പെന്ന് വെച്ച് കുളിക്കാണ്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് എന്റെ ഇഷ്ടം, ഞാൻ കുളിക്കും, അത്രേ ഉള്ളൂ. മനസ്സിലായി? അതേപോലെ തന്നെ ഭക്തി ഒരേ വ്യക്തികൾക്ക് ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ചോയ്സ് ആണ്. എനിക്ക് ആഗ്രഹമുണ്ട്, ഞാൻ ചെയ്യും. അതിനെന്റെ കുലോ, എന്റെ ധർമ്മോ, എന്റെ രാജോ, എന്റെ വസ്ത്രോ, എന്റെ ഭാഷ ആയിട്ട് ഇതിനൊരു ബന്ധവുമില്ല എന്ന് അതിന്റെ ഉദാഹരണം പറഞ്ഞു തരാണ്. പത്മപുരാണത്തിന്റെ കാര്യമാണ് കോട്ട് ചെയ്യുന്നത് ആര്? രൂപഗോസ്വാമി.
സ്കന്ദപുരാണത്തിന്റെ കാര്യം പറയുന്നത്, സ്കന്ദപുരത്തിന്റെ കോട്ടിങ് വരുന്നത് സ്കന്ദപുരാണത്തിൽ കാശിഖണ്ഡം എന്ന ഭാഗത്ത് ഇക്കാര്യത്തിൽ പറയുന്നുണ്ട്. മയൂരധ്വജം എന്ന രാജ്യത്തെ ശൂദ്രന് താഴെയുള്ള അധകൃത വർഗത്തിൽപ്പെട്ടവരെ ഭക്തിയുദ്ധ സേവനത്തിൽ വൈഷ്ണവ രീതിയിലേക്ക് കൊണ്ടുവരാറുണ്ട്. ആ സ്കന്ദപുരാണത്തിലും അതിലെ ഓരോ പോയിന്റ്സുകൾ എടുത്ത് പറയാണ്. അവിടെ കാശിഖണ്ഡം എന്ന ഭാഗത്ത് മയൂരധ്വജം എന്ന രാജ്യത്തിന്റെ കഥ പറയാണ്. ആ കഥയിൽ കാശിഖണ്ഡം എന്ന ഭാഗത്തുള്ള വ്യക്തികളെ പറ്റി പറയാണ്. അവര് ഏറ്റവും താഴ്ന്ന അധകൃതികൾ എന്ന് പറയില്ല, അധകൃതർ, ഒരു ഇതില്ലാത്തവര്, ഭക്തി എന്ന് പറഞ്ഞാൽ അറിയാത്ത വ്യക്തിയാര്, അവരെയും ഉയർത്തി കൊണ്ടുവന്നിട്ടുണ്ട്. അവരെ ഉയർത്തി എന്ത് ചെയ്തിട്ട് അവരായ രീതിയിലുള്ള വസ്ത്രങ്ങൾ ധരിപ്പിച്ച് നെറ്റിയില് തിലകവും കയ്യിൽ ജപമാലയും കഴുത്തിൽ തുളസിമാലയുമായി നിൽക്കുന്ന അവരെ കണ്ടാൽ അവർ വൈകുണ്ഠത്തിൽ വന്നവരാണെന്ന് തോന്നും. സാധാരണ ബ്രാഹ്മണരെ വെല്ലുന്ന സൗന്ദര്യമാണ് അവർക്കുള്ളത്. നമ്മുടെ വൈഷ്ണവന്റെ ഒരു വസ്ത്ര രീതിയാണ് ഇതൊക്കെ. അത് നമുക്ക് ഞാൻ 3rd ലെവൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. വസ്ത്ര രീതിയാണ്. ഒരു വൈഷ്ണവൻ എങ്ങനെ ആയിരിക്കണം, ശരിക്കും ഡ്രസ് കോഡ് ഉണ്ട്. ആ ഡ്രസ്സിലായിരിക്കണം നമ്മൾ നിൽക്കേണ്ടതെന്നാണ് പറയുന്നത്. കാരണം ഇതല്ലാതെ നമ്മൾ ഭക്തിയിലേക്ക് ഉയർത്തുന്ന ഏതൊരു കാര്യം നമ്മൾ ചെയ്തിരിക്കണം. അത്ര അതിന്റെ സിമ്പിൾ ആയിട്ടുള്ള കാര്യം. എല്ലാവരും കാലത്ത് നമ്മൾ സാധാരണ രീതിയിൽ നമ്മൾ എല്ലാവരും കുളിക്കും അല്ലെ? കുളിച്ച് നമ്മള് ചന്ദനം തോടും. ഇതൊക്കെ നമ്മളൊരു ചടങ്ങാണ്. ഇത് എവിടെന്നാ വന്നിട്ടുള്ളത്? എന്തിനു ഭഗവാന് ചന്ദനം തോന്നും, എന്തിനാ കുളിക്കണം? ഇതൊക്കെ ശരിയാണ്, ഭഗവാൻ ഇതൊന്നും വേണ്ട. പക്ഷെ ഇതൊക്കെ എന്താണ് ഭക്തിയിലേക്ക് ഉയർത്തേണ്ട കാര്യങ്ങൾ ഏത് സമയത്ത് നമ്മൾ ചെയ്തിരിക്കണം. അത് എത്ര പ്യൂരിറ്റി കിട്ടണം അത്രയും നമ്മൾ ചെയ്യാം. അതെന്ന് പറഞ്ഞ വസ്ത്രമായാലും അതുപോലെ തന്നെ നമ്മളെ എന്ന് പറഞ്ഞ തുളസിമാലയാണെങ്കിലും അതേപോലെ തന്നെ തിലകമാണെങ്കിലും ഇതൊക്കെ അതിന്റെ ഇമ്പോർട്ടൻസ് ഉണ്ട്. ആത്മീയമായിട്ടുണ്ട് ഭൗതികമായിട്ടുണ്ട്, രണ്ടിനും അതിന്റെ ഗുണമുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ വീണ്ടുമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണമെന്ന് പറയുന്നത്. അപ്പൊ എല്ലാ കാര്യങ്ങളും ഭക്തിപരമായിട്ടുള്ള ഒരു കാര്യങ്ങൾ നമ്മൾ മാക്സിമം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യാം. അതാണ് നമ്മൾ ഇന്നലെ പറഞ്ഞു. കാരണം നമ്മുടെ ശരീരത്തിന് ചില പ്രത്യേകതകളുണ്ട്. ആ ശരീരത്തിന്റെ പ്രത്യേകതകൾ നമ്മൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഭക്തിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. അതാണ് നമ്മൾ അത് പറയുന്നത്. അതായത് കാറ്റിലെ അതാണ് സമുദ്രത്തിലെ കാറ്റെന്ന് പോലെ നമ്മുടെ ശരീരത്തിനെ കാണിച്ചിരിക്കണം. കാറ്റുണ്ടാകുമ്പോൾ എന്താണ്, നമ്മളെ വഞ്ചി പെട്ടെന്ന് പോകും അല്ലേ? ഭക്തി നമ്മളെ പെട്ടെന്ന് കൂടും എന്നത് പറഞ്ഞ പോലെ നമ്മുടെ ശരീരത്തിന്റെ പ്രത്യേകതകളെ നമ്മൾ ഉപയോഗിക്കുക. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് വൈകുണ്ഠം പോലെ അവരെ കാണപ്പെട്ടു എന്ന് പറഞ്ഞത്. ഇങ്ങനെ വൈഷ്ണവർ സ്വയം ബ്രാഹ്മണനായിത്തീരുന്നു. വൈഷ്ണവരുടെ സഹായ ഗ്രന്ഥമായ സനാതന ഗോസ്വാമിയുടെ ഹരിഭക്ത വിലാസമാണ്. അപ്പൊ രചിച്ചിട്ടുള്ളത് സനാതന ഗോസ്വാമി രചിച്ചിട്ടുള്ള ഹരിഭക്ത വിലാസം എന്ന ഗ്രന്ഥം ഈ ആശയത്തെ പിന്താങ്ങുന്നുണ്ട്. നമുക്കൊരു ബ്രാഹ്മണന്റെ അവസ്ഥയിലേക്ക് നമുക്ക് കടക്കാൻ കഴിയും എന്ന് ഹരിഭക്തി വിലാസത്തിൽ ഡീറ്റെയിൽ ആയിട്ട് പല കോട്ടിംഗ് ഒക്കെ എടുത്ത് ആര് പറഞ്ഞിട്ടുണ്ട്? സനാതന ഗോസ്വാമി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. വൈഷ്ണവ മതത്തിലേക്ക് ഉപനയിക്കപ്പെട്ട ഏതൊരാളും തീർച്ചയായും ബ്രാഹ്മണനായി തീരും. അപ്പൊ വൈഷ്ണവനായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവൻ ബ്രാഹ്മണനായി തീരും. രസം ചേർന്ന വെള്ളോട് സ്വർണമാകുന്നത് പോലെ എന്നാണ് ആ ഗ്രന്ഥത്തിൽ പറയുന്നത്. ശരിയാധികാരിയായ നിർദ്ദേശമനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു യഥാർത്ഥ ആത്മീയചാരനെ ആരെ വേണമെങ്കിലും വൈഷ്ണവ വിശ്വാസിയാക്കി മാറ്റാൻ കഴിയും. അങ്ങനെ ആർക്കും ഉത്തമ ബ്രാഹ്മണനായി ആകാനും കഴിയും. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അതായത് ഏതൊരു വ്യക്തിക്കും ബ്രാഹ്മണനാവാം, അതിനൊരു സംശയമില്ല. ആ ഭക്തി ഉയർത്തി കഴിഞ്ഞാൽ ആ വ്യക്തി ഏറ്റവും പരിശുദ്ധമായിട്ടുള്ള സാത്യ ഗുണത്തിലേക്ക് ആ വ്യക്തിക്ക് കടക്കാം. അതിന് കുലോ ജാതിയോ മതോ രാഷ്ട്രോ ഇതൊന്നും അതിന് ബന്ധമല്ല. അതിന്റെ കോട്ടിങ്സ് ആണ് പത്മപുരാണത്തിലായാലും ഭാഗവതത്തിലൊക്കെ ഉള്ള പോയിന്റ്സുകൾ എടുത്ത് നമുക്ക് പറഞ്ഞു തരുന്നത്. കൃഷ്ണൻ ഉദ്ധവരോട് പറയുന്നു. അപ്പൊ പരിശുദ്ധി എന്ന് നമ്മൾ ചാപ്റ്ററിന്റെ പേര് പരിശുദ്ധി. അപ്പൊ പരിശുദ്ധി എന്ന് പറയുമ്പോൾ കുലോ ഏതല്ല രാഷ്ട്രോ ഇന്ത്യക്കാർക്ക് മാത്രമാണ്, അങ്ങനെയല്ല പരിശുദ്ധി. പരിശുദ്ധി എന്ന് പറഞ്ഞാൽ നമ്മൾ പരിശുദ്ധീകരിക്കാന്ന് പറഞ്ഞത്. പക്ഷെ നമ്മൾ അത്ര പരിശുദ്ധീകരിച്ചിട്ടുമില്ല. ഏത് ലെവലിൽ തന്നെയാലും നമ്മൾ പരിശുദ്ധീകരണം പൂർണ്ണമായിട്ടില്ല. പരിശുദ്ധീകരിച്ച് പൂർണ്ണ അവസ്ഥയിലേക്ക് നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. അപ്പൊ പല സ്റ്റേജിൽ വരുമ്പോൾ പല സ്റ്റേജിലാണ് കൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. കൃഷ്ണൻ ഉദ്ധവരോട് പറയുന്നു. ശ്രീമദ് ഭാഗവതത്തിൽ കൃഷ്ണൻ ഉദ്ധവരോട് പറയുന്ന സന്ദർഭം ശ്രീല രൂപ ഗോസ്വാമി ഇതുമായി ബന്ധപ്പെട്ട കാര്യം തെളിവായി ഉദ്ധരിക്കുന്നുണ്ട്. കൃഷ്ണൻ പറയുന്നു, യോഗ്യതയും അയോഗ്യതയും തമ്മിൽ ഇങ്ങനെ വേർതിരിക്കാം. ഭക്തിയുദ്ധ സേവനത്തിൽ വിധാനത്തിൽ എത്തിയവർ പിന്നീടൊരിക്കലും ബലതായ കർമ്മങ്ങളിലോ ദാർശന അഭിഭവങ്ങളിലോ അഭയം തേടുകയില്ല. ഭക്തിയുദ്ധ സേവനം ഉറച്ചു നിന്ന ആചാര്യന്മാരെയും പ്രമാണങ്ങളെയും നിർദ്ദേശിച്ചിട്ടുള്ള അനുസരിച്ച് ജീവിക്കുന്നതെങ്കിൽ അത് തന്നെയാണ്
ഇതാണ് ഉത്തമമായ യോഗ്യത. അപ്പൊ കൃഷ്ണൻ തന്നെ, ഭഗവാൻ തന്നെ ഉദ്ധവരോട് പറയാണ് ഭാഗവതത്തില്. അപ്പൊ ഇത്തരം ഭഗവാൻ തന്നെ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരാണ് നേരിട്ട്. അപ്പൊ അതിൽ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാല് യോഗ്യത അയോഗ്യത അത് തിരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഒന്നാമത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ഭഗവാന്റെ ആ ഭക്തിയുദ്ധ സേവനത്തിന്റെ ആ ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ഭൗതികമായിട്ടുള്ള യാതൊരു കാര്യങ്ങൾക്കും നമ്മൾ അകറ്റില്ല, നമുക്ക് പ്രശ്നങ്ങൾ നേരിടില്ല അതിൽ നിന്ന്. രണ്ടാമത്തെ എന്ന് പറയുന്നത് നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് ക്ലിയർ ആയിട്ട് നമുക്ക് പറഞ്ഞു തരുന്നത്. നമ്മൾ എന്താണ് ആചാര്യന്മാരെ പ്രമാണങ്ങള് അതിന്റെ നിർദ്ദേശം അനുസരിച്ച് ജീവിക്കുക. അതാണ് നമ്മൾ ഇപ്പൊ ചെയ്യാൻ പോണത്, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും അത് തന്നെയാണ്. നമ്മളെ വേദങ്ങളിൽ എന്താ പറഞ്ഞിട്ടുള്ളത്, നമ്മുടെ ആചാര്യൻ എന്താ പറഞ്ഞിട്ടുള്ളത്, അതിനനുസരിച്ച് നമ്മുടെ ദൈനംദിന ജീവിതം നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് തന്നെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ നമ്മൾ പരിപൂർണമായിട്ടുള്ള ഒരു ഭക്തനിലേക്ക് നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കും. അതാണ് ചെയ്യേണ്ടതെന്ന് പറയുന്നത്. അതാണ് പറഞ്ഞു, ഭക്തി എന്ന് പറയുമ്പോൾ എല്ലാവരെയും ഭക്തിയുണ്ട്, പക്ഷെ നമ്മൾ അത് പ്രാക്ടീസ് ചെയ്യണം. അതിനെ ദൃഢനിശ്ചയം, സതതം കീർത്തിയന്തോമ യഥജസ്റ്റ നിശ്ചയായ ദൃഢ നിശ്ചയം തന്നെ നമുക്ക് വേണമെന്നാ പറയുന്നത്. ഋഷഭദേവൻ പുത്രന്മാരോട് പറയുന്നു, ഋഷഭദേവൻ പുത്രന്മാരോട് ഭാഗവതത്തിൽ പറയുന്നത് തന്നെയാണ്, കാമ്യകർമ്മങ്ങളിൽ ഏർപ്പെടുന്നതിന്റെ നേട്ടം ജനന മരണങ്ങളുടെ പുനരാവർത്തനമാണ്. വീണ്ടും പറയാണ്, കാമ്യകർമ്മങ്ങൾ നമ്മള് കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലെ. അത് വൈദിക രീതിയിൽ, ശരിക്കും വൈദിക രീതിയിൽ ചെയ്യുന്ന കാര്യത്തെയാണ് കർമ്മം എന്ന് പറയുന്നത്. നമ്മൾ കർമ്മമല്ല ചെയ്യുന്നത്, നമ്മളെല്ലാതും കൂടെ മസാലയാണ് ചെയ്യുന്നത്. അപ്പൊ എന്താ ചെയ്യുന്നത്, അതാണ് കർമ്മം. അത് തന്നെ ചെയ്തു കഴിഞ്ഞ പുനരാവർത്തനമാണ്. അതിൽ ഒതുങ്ങി നിൽക്കരുത്, നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നമ്മൾ കടക്കണം. അവിടെയാണ് ഭക്തിയുദ്ധ സേവനം അല്ലെങ്കിൽ ഭക്തിയോഗ എന്നുള്ള ചാപ്റ്ററിലേക്ക് വരുന്നത്. ഈ കാമ്യകർമ്മങ്ങൾ, വൈദിക രീതിയിലുള്ള കാമ്യകർമ്മങ്ങൾ നമ്മൾ എന്തിനാണ് കൊണ്ടുപോകുന്നത്, പതുക്കെ പതുക്കെ നമ്മളെ ഭഗവാനിലേക്ക് അടുപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിൽ തന്നെ നിന്ന് കഴിഞ്ഞാൽ, ആ പുണ്യകർമ്മങ്ങൾ ചെയ്ത് മാത്രം നിന്ന് കഴിഞ്ഞാൽ നമ്മൾ എന്താ പുണ്യലോകത്തിലേക്ക് കടക്കും. ആ പുണ്യം കഴിയുമ്പോ ക്ഷീണ പുണ്യ മർത്യലോക താഴ്ത്തിക്ക് പോരും. അതാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെ മാത്രം നമ്മൾ നിൽക്കരുത്. വാസുദേവന്റെ നേർക്ക് സ്നേഹം എന്ന സരള വികാരം വളർത്തിയെടുക്കാത്തിടത്തോളം കാലം അവർക്ക് ഭൗതിക പ്രകൃതിയുടെ കർക്കശമായ ഈ നിയമത്തിന്റെ പിടിയിൽ നിന്ന് രക്ഷ നേടാൻ സാധ്യമല്ല. നമ്മൾ വെറുതെ അനുഷ്ഠാനങ്ങൾ മാത്രം ചെയ്തു പോയി കഴിഞ്ഞാൽ, പരിപൂർണമായ അവസ്ഥയിലേക്ക് എത്തിയിട്ടില്ലെങ്കിൽ നമ്മൾ എന്താണ്, നമ്മൾ ഈ ജനന മരണ ചക്രങ്ങളിൽ ഇങ്ങനെ പെട്ടുകൊണ്ടിരിക്കും. അങ്ങനെ ഇരിക്കെ വർണ്ണാശ്രമങ്ങളുടെ അനുസൃതമായ ധർമ്മങ്ങൾ അനുഷ്ഠിക്കപ്പെടുന്നതിൽ ബദ്ധശ്രദ്ധരായവർ പോലും ഭഗവാൻ വാസുദേവനെ സ്നേഹിക്കാത്തവർ തങ്ങൾക്ക് ലഭിച്ച മനുഷ്യരൂപത്തെ ദുഷിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അപ്പൊ വർണ്ണാശ്രമ തത്വങ്ങൾ മുഴുവനായിട്ട് പരിപാലിച്ചു പോകുന്ന വ്യക്തികൾ അവർ എന്താണ്, ഭക്തിയിലേക്ക് അടുത്തിട്ടില്ലെങ്കിൽ അവർക്ക് വീണ്ടും മനുഷ്യരൂപോ അല്ലെങ്കിൽ അതിനെല്ലാം താഴ്ത്തത നമ്മൾ ചെയ്യുന്ന താഴ്ത്തേക്ക് പോകില്ല. എന്തായാലും പുണ്യകർമ്മമാണ്, ഓട്ടോമാറ്റിക്കിന് മുകളിലേക്ക് പോകും. അതും പിന്നെ നമുക്ക് ഭഗവതിയിൽ അതിന് കുറെ സപ്പോർട്ടിങ് തരുന്നുണ്ട്. തെറ്റെന്നല്ല പറയണത്. കാരണം എന്താണ്, നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളിൽ വീണ്ടും നമുക്ക് അങ്ങനത്തെ ജന്മങ്ങൾ കിട്ടാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ എന്താണ്, പല ജന്മങ്ങളും നമുക്ക് വേസ്റ്റ് ആയി പോകും. കരഭാജനമുനി നിമി മഹാരാജാവിനോട് പറയുന്നു. കരഭാജനമുനി നിമി മഹാരാജാവിനോട് പറയുന്ന കാര്യങ്ങളാണ്, രാജൻ വർണ്ണാശ്രമക്കനുസൃതമായ നിയുക്തധർമ്മം ഉപേക്ഷിച്ചാൽ തന്നെയും ഭഗവത് പാദാരന്ധങ്ങളെ ശരണം പ്രാപിക്കുന്നവൻ ഗൃണമുക്തനായിത്തീരുന്നു. ഇനി തിരിച്ച് നമ്മള് ഭക്തി വേദങ്ങളിലുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്ത്, നമ്മൾ നിയമാശ്രിതങ്ങളൊക്കെ ആയിട്ട് ചെയ്ത് ഭക്തിയിലേക്ക് വന്നിട്ടില്ലെങ്കിൽ നഷ്ടം. ഇനി തിരിച്ച് ഇതൊന്നും ചെയ്യുന്നില്ല, ഭക്തി മാത്രമാണ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അവൻ എല്ലാ ഗുണങ്ങളും അവന് കിട്ടിയിരിക്കും. ഏത് ഈ വർണ്ണാശ്രമങ്ങളിൽ ഇത് കിട്ടുന്ന ഗുണങ്ങളല്ലാതും എന്തിൽ നിന്ന് കിട്ടും, സർവധർമ്മ പരിത്യജ, അതിൽ നിന്ന് കിട്ടും. മഹർഷിമാരോ പൂർവ പിതാക്കളോടോ ഇതര ജീവാത്മാക്കളോടോ കുടുംബത്തോടോ സമൂഹത്തോടോ അയാൾക്ക് യാതൊരു ബാധ്യതയും പിന്നെ അവശേഷിക്കുന്നില്ല. അതിന് സർവധർമ്മ പരിത്യജ. കാരണം എന്താണ്, നമ്മള് ഭൗതിക ലോകത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ കുറെ കടം നമ്മൾ വാങ്ങിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കടങ്ങൾ വീട്ടാ എന്ന് പറഞ്ഞത് നമ്മളെ ധർമ്മമാണ്. അതിലൊരു കടമാണ് മഹർഷിമാർക്ക് ആത്മീയ ജ്ഞാനം തരുന്ന, നമുക്ക് എല്ലാ തരത്തിലുള്ള ആത്മീയമല്ല ഭൗതികമായിട്ട് ജ്ഞാനം തരുന്ന ആ മഹർഷിമാരോടുള്ള കടം. പിന്നെ പൂർവ്വപിതാക്കന്മാരോടും അല്ലെ, പൂർവ്വപിതാക്കന്മാർ. കാരണം ഒരു മനുഷ്യജന്മം അവരെ തുടർന്ന് നമുക്ക് കിട്ടുന്നത് പൂർവ്വപിതാമക്കൾ.
ഇതര ജീവജാലങ്ങളോട്, നമ്മൾ ചുറ്റുപാടുള്ള ജീവജാലങ്ങൾ ഒക്കെ നമ്മൾ ഡിപ്പെൻഡ് അല്ല, ഇൻഡിപെൻഡന്റ് ഒക്കെ ഡിപ്പെൻഡാ. നമ്മൾ ഒന്നിനോട് ബന്ധപ്പെട്ട് നമ്മുടെ ചുറ്റുപാടായിട്ടുള്ള എല്ലാ ജീവവർഗങ്ങളായിട്ടും നമ്മൾ ബന്ധപ്പെട്ടിട്ടുണ്ട്. അതാണ് നമ്മൾ പ്രകൃതിയെ സ്നേഹിക്കുന്നു പറഞ്ഞതിന്റെ കാര്യം. പ്രകൃതി ഇല്ലെങ്കിൽ നമ്മളില്ല, ജീവജാലങ്ങളില്ല നമ്മളില്ല. എല്ലാ ജീവജാലങ്ങളെയും നമ്മൾ ബന്ധപ്പെട്ടാണ് നമ്മുടെ ജീവിതം പോണത്. അപ്പൊ എല്ലാ ജീവജാലങ്ങളെയും സ്നേഹിക്കണം. അതാണ് പറഞ്ഞു ആ ജീവാത്മാക്കൾ അല്ലെ, നമ്മൾ കഴിക്കണ ഭക്ഷണം എന്ത് തന്നെയായാലും, വെജിറ്റേറിയൻ ആയാലും അതിലും എന്താണ് ജീവാത്മാക്കളാണ്. അപ്പൊ ആ ജീവാത്മാക്കളോട് നമുക്ക് കടമുണ്ട്. കുടുംബത്തോട്, നമ്മളെ കുടുംബം അല്ലെ, സ്വന്തം കുടുംബം. പിന്നെ സമൂഹത്തോട്, ആ സമൂഹം ഏതാണ്, ഈ സമൂഹത്തിനോടും നമുക്ക് കടമുണ്ട്. 5 തരമാണ് പറയുന്നത്. ഈ 5 തരം കടങ്ങൾ നമ്മൾ തീർത്തിരിക്കണം. അതാണ് നമ്മുടെ ധർമ്മം ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ അത് തന്നെ ചെയ്യണ്ട എപ്പ ഭഗവത് സേവനം മാത്രം ചെയ്യുന്ന വ്യക്തികൾ എന്നാ പറയുന്നത്. നമ്മൾ ഭഗവത് സേവനത്തിലേക്ക് എത്തിയിട്ടില്ല, നമ്മൾ ഇതൊക്കെ ഇട്ടിരിക്കുന്ന സ്റ്റോപ്പ് ചെയ്യരുത്. ഹരേ കൃഷ്ണ. കാരണം ഇതാണ് സത്യം. അപ്പൊ ഇത് ഭഗവത് സേവനമാണ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് ചെയ്യണ്ട. അതായത് വലിയൊരു ആചാര്യൻ, വില്യമംഗല ഠാക്കൂർ ആണെന്ന് തോന്നുന്നു, ആചാര്യൻ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ഗീതത്തിൽ തന്നെ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രാർത്ഥിക്കുന്ന സന്ധ്യകളെ, സന്ധ്യനാമം, സന്ധ്യപരമായിട്ടുള്ള കുറെ ചടങ്ങുകളുണ്ട് പറയുമ്പോ, അങ്ങനെ കുറെ കാര്യങ്ങൾ പറയുമ്പോ അവരോട് മാപ്പ് ചോദിക്കുകയാണ് ശരിക്കും ആചാര്യൻ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, എന്നോട് ക്ഷമിക്കണമേ, നിങ്ങളെ കാര്യങ്ങൾ ചെയ്യാൻ എനിക്ക് സമയം കിട്ടുന്നില്ല, പരമദിവോത്തമന്റെ സേവനത്തിൽ ചെയ്യുന്നത് കാരണം കൊണ്ട് നിങ്ങളെ കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ സമയം കിട്ടുന്നില്ല എന്ന് ആചാര്യൻ പ്രാർത്ഥിക്കണ പ്രാർത്ഥന ഗീതമുണ്ട്. അതാണ് പറഞ്ഞത്. ആ ലെവലിൽ എത്തിക്കഴിഞ്ഞാല് പിന്നെ എന്താണ്, നമുക്ക് ഈ കടങ്ങൾ നമുക്ക് തീർക്കേണ്ട ആവശ്യമില്ല. അതാണ് സർവധർമ്മ പരിത്യാജ. പാപകർമ്മങ്ങളിൽ നിന്ന് മുക്തിക്ക് വേണ്ടി അയാൾ പഞ്ചമഹായജ്ഞങ്ങൾ അനുഷ്ഠിക്കേണ്ടി വരുന്നില്ല. ഭക്തിയുടെ സേവനം നിഷ്ഠയോടെ നടത്തുകയേ മാത്രമുള്ളൂ. അപ്പൊ എന്താണ്, കർമ്മങ്ങളിൽ നിന്ന് മുക്തിക്ക് വേണ്ടി പഞ്ചമഹായജ്ഞങ്ങൾ, അങ്ങനെ പല യജ്ഞങ്ങളുണ്ട്. പലതൊക്കെ ചെയ്തിട്ട് നമ്മളെ ഉന്നതിയിലേക്ക് കൊണ്ടുവരേണ്ട പല കാര്യങ്ങളും വേദങ്ങളിൽ പറയുന്നുണ്ട്. അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഭഗവാൻ നൽകുന്ന ഉറപ്പ്, എല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിച്ച്, അതിനിപ്പോ പറഞ്ഞ പോയിന്റ് തന്നെ, എല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിച്ച് എന്നിൽ അഭയം നേടുക, എല്ലാ പാപങ്ങളിൽ നിന്നും നിന്നെ ഞാൻ രക്ഷിക്കാമെന്ന് ഉറപ്പ് തരുന്നു. ഇപ്പൊ നമ്മ പറഞ്ഞത്, കാരണം ഭഗവാൻ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ പാപകർമ്മങ്ങളിൽ നിന്നെന്ന് പറയണത്. അതിന്റെ അർത്ഥം നമ്മൾ ജീവിതത്തിൽ പാപകർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, നമ്മ അറിഞ്ഞും അറിയാതെയായിട്ടുള്ളത്. അതിൽ നിന്നെല്ലാം ഞാൻ നിന്നെ രക്ഷിക്കാം, കാരണം നീ എന്നിൽ അഭയം പ്രാപിക്കൂ എന്ന് ഭഗവതിൽ പറയുന്നു. ഭഗവാൻ സ്വയം അർപ്പണം ചെയ്യുന്നതിനാൽ പിന്നീട് മറ്റു കടമകൾ നിറവേറ്റാൻ സാധിക്കില്ലല്ലോ എന്ന് ചിന്തിച്ചേക്കാം. പക്ഷെ ഭഗവാൻ ആവർത്തിച്ച് പറഞ്ഞു, സംശയിക്കേണ്ട, മറ്റ് പ്രവർത്തനങ്ങളിൽ ഉപേക്ഷിക്കുന്നത് കൊണ്ട് നിന്റെ ജീവിതത്തിൽ ഏതെങ്കിലും തെറ്റ് ചെയ്തു എന്ന് നീ കരുതേണ്ട, ഞാൻ നിനക്ക് പൂർണ്ണ സംരക്ഷണം നൽകി. ഇതാണ് ഭഗവാൻ കൃഷ്ണന്റെ ഭഗവത്ഗീതയിൽ നൽകുന്ന ഉറപ്പാണ്. ഈ പോയിന്റ് ആണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ തരുന്ന ഉറപ്പാണ്. നമ്മൾ എല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിച്ച് ഭഗവാനിന് ശരണം പ്രാപിക്കേണ്ട അവസ്ഥയിലേക്ക് നമ്മൾ പതുക്കെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അവിടെ അങ്ങനെ ആ അവസ്ഥയിൽ എത്തുമ്പോഴാണ് ഭഗവാൻ ഫുള്ള് പിന്നെ നമ്മളെ കൺട്രോൾ ഏറ്റെടുക്കുന്നത്. ആ പരിപൂർണ അവസ്ഥയിൽ ഭഗവാൻ അത്രേ പരീക്ഷിക്കും. ലാസ്റ്റാണ് ഭഗവാൻ വരാം അല്ലെ. ഒരാൾക്ക് വിഷമം വരെ അപ്പത്തേനും ഭഗവാൻ വരില്ല അല്ലേ. അതിന് നമ്മൾ സാധാരണ രീതിയിലും പറയും, ജനറൽ ആയിട്ട് പറയുമ്പോൾ വിഷ്ണുന് ലാസ്റ്റ് അല്ലെ, പരമശിവൻ ഞാൻ പെട്ടെന്ന് പ്രസാദിക്കുന്നു പറയും അല്ലെ. നമുക്ക് കേട്ടിട്ടുള്ള അല്ലേ, കേട്ടിട്ടുള്ള അല്ലേ. അതെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ വിഷ്ണു ഭഗവാൻ, അപ്പൊ അതേപോലെ തന്നെ ഭഗവാൻ ശ്രീകൃഷ്ണൻ ലാസ്റ്റ് നമ്മൾ അത്രയും പരിശുദ്ധിയായി കഴിഞ്ഞാൽ, ഭഗവാൻ ഏറ്റെടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ വ്യക്തിനെ ആർക്കും തൊടാൻ പറ്റില്ല. അതാണ് പ്രത്യേകത. ഹരേ കൃഷ്ണ. കഴിഞ്ഞു. പ്രഭുജി 2, 3 നമ്മള് ഇതില് പറയുന്നത് ക്വസ്റ്റ്യൻ ആൻസർ പറഞ്ഞിട്ടുണ്ടായില്ല കേട്ടോ. 2, 3 പറഞ്ഞിട്ടില്ലേ? അയ്യോ സോറി, ഞാനൊന്ന് മൊബൈൽ എടുത്തോട്ടെ. രണ്ട് തൊട്ട് പറയാൻ. രണ്ട് തൊട്ട് പറഞ്ഞില്ലേ? 2 തൊട്ടിട്ട് പറയാൻ. ഓക്കെ 2, 3, 4 4ന്റെ 4 വരെ. ക്വസ്റ്റ്യൻ വന്നില്ല, 4ന്റെ ക്വസ്റ്റ്യൻ വന്നിട്ടില്ല. ഇന്ന് വന്നു. അത് നാളെ പോരെ, ഇന്ന് വേണോ? നാളെ മതി. നാളെ 2, 3 ചെയ്യാം. വേണ്ട. 2, 3 ചെയ്യാം. അത് കഴിയുമ്പോ തന്നെ പറയണം കേട്ടോ. ഒരു ചാപ്റ്റർ ഒക്കെ അത് കൂടുതൽ പോണ്ട. അതെ. ഞാനൊന്ന്
നാളെ ചെയ്യാം ക്വസ്റ്റ്യൻ ആൻസർ. നാളെ ഇല്ലല്ലോ, നാളെ ഏകാശിയല്ലേ? നാളെ പാരായണം. ഉണ്ടാവില്ലേ? ഇതിന്റെ ലിങ്ക് നാളെ വേറെ അല്ലേ? ഗീതപാരായണല്ലേ, നാളെ അല്ലേ? അടുത്ത ക്ലാസ് അപ്പം മറ്റന്നാ. അറിയില്ല, ഇതിന്റെ ലിങ്ക് ഇപ്പൊ വേറെ അല്ലേ? നാളെ എടുക്കാറുണ്ടോ? എനിക്കറിയില്ല. സാധാരണ ഇല്ല പ്രഭു, മുമ്പൊക്കെ എന്ന് വെച്ചാൽ അത് ഒരേ ലിങ്ക് ആയത് കാരണം അന്ന് എടുക്കാറില്ല. നാളെ ഭഗവത്ഗീത വായനയാ, നാളെ ഇല്ല. നാളെ ശരി. ഉണ്ടാവില്ല, സമയം സെറ്റ് ആവില്ലല്ലോ എന്തായാലും. ഏകദേശ സമയത്ത് സാധാരണ ഉണ്ടാവില്ല. ഒരു സെക്കൻഡ് എടുത്തോട്ടെ. രാവിലത്തെ ക്ലാസ് മാത്രം, ബാക്കിയെല്ലാം ഉണ്ടാവും. ഓക്കെ, അല്ല രാവിലത്തെ ക്ലാസ്സിന് മാത്രം ഡിസ്റ്റർബ് വരും. അതെ. ഇല്ല, ഇതിന്റെ ലിങ്ക് വേറെ ആയതുകൊണ്ട് വേണമെങ്കിൽ എടുക്കാം പ്രഭു. എല്ലാരും അതിൽ പാർട്ടിസിപ്പേറ്റ് ആവുന്നില്ലല്ലോ, ചില ആൾക്കാരല്ലേ. അത് ചെയ്യണത് ശരിയല്ലല്ലോ. അത് ഞാൻ ചോദിച്ചിട്ട് പറയാം. ഓക്കെ ഓക്കെ പ്രഭു. കൃഷ്ണ. ഞാനിന്ന് ഗുരുവായൂരാണ്. ബുക്കില്ല. ഹരേ കൃഷ്ണ. ഓക്കെ, കുഴപ്പമില്ല മതി. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ ഏതാണ്? രണ്ട് തൊട്ട് എടുക്കണോ? 2, 3. 2, 3 അല്ലേ? 4 ഇപ്പൊ വന്നില്ലല്ലോ ക്വസ്റ്റ്യൻ. വന്നു. സത്യമാത എഴുതിയോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആരാ വായിക്കുന്നത്? വായിച്ചോളില്ലേ ക്വസ്റ്റ്യൻസ്? ഭക്തിയുടെ സേവനത്തെ ശ്രീരൂപ ഗോസ്വാമി 3ആയി തരംതിരിച്ചിരിക്കുന്നത് എങ്ങനെ? അനുഷ്ഠാനത്തിലുള്ള ഭക്തി സേവനം, പരമാനന്ദ ഭക്തി സേവനം, ഭഗവാനോടുള്ള പരിശുദ്ധ പ്രേമ ഭക്തി. ഒന്ന് അനുഷ്ഠാനം, പിന്നെ പരമാനന്ദം, പരിശുദ്ധ പ്രേമ ഭക്തി. പരിശുദ്ധ പ്രേമഭക്തി അല്ലേ? അപ്പൊ സാധന ഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി എന്ന് എഴുതിയ പോരെ പ്രഭു? സാധന ഭക്തി എന്ന് പറയുമ്പോ ഇത് വ്യക്തി ഏത് പറഞ്ഞത്? അനുഷ്ഠാനം. പിന്നെ അടുത്തത് എന്ന് പറഞ്ഞത് ഭാവഭക്തി. കറക്റ്റ് ആൻസർ സാധന ഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി. ഓക്കെ ഓക്കെ രേഷ്മ. അടുത്തത് അനുഷ്ഠാനം എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? മനസ്സും ഇന്ദ്രിയങ്ങളും ഭക്തിയുത സേവനത്തിൽ പ്രതിഷ്ഠിക്കുക. അതെ, അത്രേ ഉള്ളൂ. ഷോർട്ട് എഴുതിയാൽ മതി. മനസ്സും പ്രഭുജി അന്നിങ്ങനെ പറഞ്ഞിരുന്നു, നമ്മുടെ സംവേദനേന്ദ്രിയങ്ങളെ എല്ലാം കൃഷ്ണസേവനത്തിന് ഉപയോഗിക്കുകയാണ്. അതന്നെ, സംവേദന എന്ന് പറയുമ്പോൾ നമ്മളെ ഇന്ദ്രിയങ്ങളായി ഓട്ടോമാറ്റിക് ആയിട്ട്. ഇന്ദ്രിയങ്ങൾ എന്ന് പറയുമ്പോ രണ്ടും വരും, നമ്മളെ കർമ്മേന്ദ്രിയങ്ങളും ജ്ഞാനേന്ദ്രിയങ്ങളും. നമ്മളെ കൈയും കാലും അല്ലേ? അല്ല, കാലായാലും കൈയായാലും അത് നമ്മളെ ഏത് ഭക്തന്റെ കാര്യമാണ് നമ്മൾ പറയാറ് എപ്പോഴും. അപ്പൊ അത് അങ്ങനെ എഴുതിയാലും മതിയോ? അത് മതി, അങ്ങനെ എഴുതിയാലും മതി. കറക്റ്റ് ആണ്. അത് രണ്ടും കറക്റ്റ് ആൻസർ തന്നെയാണ്. ഇന്ദ്രിയങ്ങളും ആയാലും സംവേദന ഇന്ദ്രിയങ്ങൾ എന്ന് പറഞ്ഞാലും നമ്മളെ ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും മുഴുവനും ഭഗവാൻ സമർപ്പണത്തിന് വേണ്ടി ഉപയോഗിക്കാം. അതിനാണ് അനുഷ്ഠാനം അല്ലെങ്കിൽ സാധന എന്ന് പറഞ്ഞത്. ഓക്കെ, അടുത്ത് അനുഷ്ഠാനം എന്നത് കൃത്രിമമായി എന്തെങ്കിലും നിർമ്മിച്ചെടുക്കാൻ ഉദ്ദേശിച്ചു കൊണ്ട് ഉള്ളതല്ല എന്നതിന് സഹായിക്കുന്ന ഉദാഹരണം. ഒരു ശിശു നടക്കാൻ പഠിക്കുന്നു. ഈ നടത്തം കൃത്രിമമല്ല. നടക്കാനുള്ള കഴിവ് ആദ്യം തന്നെ ശിശുവിൽ ഉണ്ട്. അല്പം പരിശീലനം കൊണ്ട് ശിശു നന്നായി നടക്കാൻ പഠിക്കുന്നു. നടക്കും. കാരണം എന്ന് വെച്ചാൽ വളരെ സിമ്പിൾ ആണ്. ഭക്തി എല്ലാവരും ഉള്ളിലുള്ളതാണ് അല്ലെ? എല്ലാവരിലും ഉണ്ട്. നമ്മൾ പറയും നമുക്ക് മറ്റുള്ളവർ അവരെ ഭക്തി അതൊന്നുമല്ല. എല്ലാവരും ഉള്ളിലും ഭക്തി ഉണ്ട്. പക്ഷെ എന്താണ്, ഭക്തി പ്രാക്ടീസ് ചെയ്ത് നമ്മൾ എടുക്കണം. ഭക്തി പ്രാക്ടീസ് ചെയ്യാത്തിടത്തോളം കാലം ഭക്തി വരികയില്ല. അതിന് നമ്മൾ അനുഷ്ഠാനങ്ങൾ ചെയ്യണം, സാധനകൾ ചെയ്യണം. എന്നാൽ നമ്മുടെ ഭക്തി ഉയർത്താനാണ്. അപ്പൊ ഉദാഹരണം, കുട്ടിയിൽ നടക്കുന്നത് പോലെയാണ്. കുട്ടി നടക്കാൻ
നമ്മൾ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല, കുട്ടി നടക്കും എന്തായാലും. പക്ഷെ എന്താണ്, അവൻ നടക്കുന്നതിനൊന്ന് സഹായിച്ചു കൊടുക്കുക മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. അതാണ് ആ ഉദാഹരണം. ഓക്കെ, അടുത്തത്. എല്ലാ എല്ലാ ജീവാത്മാക്കളിലുമുള്ള ഉം. അവബോധത്തിലെ മാലിന്യങ്ങൾ അകന്ന് ശുദ്ധമായി തീരുമ്പോൾ അതിനെ എന്ത് വിളിക്കുന്നു? കൃഷ്ണാവബോധം. എന്ത് പറയുന്നു അല്ലെ? കൃഷ്ണാവബോധം. കൃഷ്ണാവബോധം അല്ലെങ്കിൽ വിശുദ്ധ സത്വഗുണം നമുക്ക് വേണമെങ്കിൽ പറയാം. അതായത് സാത്വഗുണത്തിന്റെ മുകളിലേക്ക് നമ്മൾ വരും. സാത്വഗുണത്തിന്റെ മുകളിലേക്ക് വരുമ്പോഴാണ് കൃഷ്ണാവബോധം, അല്ലെങ്കിൽ നമുക്ക് വിശുദ്ധ സത്വഗുണം എന്ന് നമുക്ക് പറയാം. അടുത്തത് സാധനാഭക്തി എന്ന് വെച്ചാല് നമ്മൾ ഉറങ്ങിക്കിടക്കുന്ന ശക്തി അല്ലെ? അല്ല, ഇന്ദ്രിയങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി അതിലൂടെ ഭക്തി ഉണ്ടാവുക ആണെങ്കിൽ അതിനെ സാധന ഭക്തി എന്ന് പറയുന്നു. അതാ കാരണം സാധന ഭക്തി എന്ന് പറയുമ്പോൾ നമ്മള് സാധന നമ്മൾ കഴിഞ്ഞ ആ ക്വസ്റ്റ്യൻ തന്നെ, അതെ ആ കഴിഞ്ഞ നമ്മൾ അതേപോലെ തന്നെ ചോദ്യം വന്നു അല്ലെ? അതിനോട് അനുഷ്ഠാനം. ആ അനുഷ്ഠാനം തന്നെയാണ് സാധനം. അനുഷ്ഠാനത്തിൽ തന്നെയാണ് സാധന എന്ന് പറഞ്ഞത്. ശരിക്കും നമ്മള് അനുഷ്ഠാനം എന്നൊക്കെ ജനറൽ ആയിട്ട് പറയും അല്ലെ? അപ്പൊ അത് ഒന്നുകൂടെ പറയോ? അതായത് ഇന്ദ്രിയങ്ങൾ ചെയ്യുന്ന ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവത്സേവനത്തിൽ ഏർപ്പെടുന്ന പ്രവർത്തനങ്ങളെ സാധന ഭക്തി എന്ന് പറയുന്നു. ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും ബ്രാക്കറ്റിൽ എഴുതിക്കോ, അപ്പൊ ക്ലിയർ ആവും. നമുക്ക് 2 തരം ഇന്ദ്രിയങ്ങളാണുള്ളത്, ജ്ഞാനേന്ദ്രിയവും കർമ്മേന്ദ്രിയവും. വായിച്ചോളൂ, അപ്പോഴറിയാലോ എന്താണ് അറിയാലോ. സാധനാഭക്തി അഥവാ ഭക്തിയുത സേവനത്തെ വിവരിച്ചിരിക്കുന്നത് എങ്ങനെ? നൈഷ്ഠിക ഭക്തിയും നൈസർഗിക ഭക്തിയും. അടുത്ത ചോദ്യം എന്താ? ശാസ്ത്രവിരുദ്ധമായി ചെയ്യുന്നത്. ശാസ്ത്രവിരുദ്ധമായിട്ട് ചെയ്യുന്നതാണ് വികർമ്മം. ഒരു ഉദാഹരണം പറയാൻ പറ്റും ആരെങ്കിലും? കൊള്ളയടിക്കുന്നത്, അതെ, അന്യന്റെ വസ്തുക്കൾ ഇതൊക്കെ കൊള്ളയടിക്കുന്നത് ചെയ്യുന്നത് അതായിട്ട് വരുന്നതാണ്. ഓക്കെ, അതിന് ശാസ്ത്രവിരുദ്ധമായിട്ട് ചെയ്യുന്നത്. ഓക്കെ, അടുത്തത്. സാധനാഭക്തിയെ കുറിച്ച് നാരദ മഹർഷി ശ്രീമദ് ഭാഗവതത്തിൽ 7:1-3 പറയുന്നത് എന്താണ്? 7:1-32 പറയുന്നത് എന്താണ്? സാധനാഭക്തിയെ കുറിച്ച് നാരദ മഹർഷി. ആൻസർ നാരദ മഹർഷിയുടെ ഉപദേശം ഭാഗവതത്തിലെ അല്ലേ? രാജ ഏത് മാർഗത്തിലൂടെയെങ്കിലും ഏത് മാർഗത്തിലൂടെയാണെങ്കിലും കൃഷ്ണനിൽ മനസ്സുറപ്പിക്കേണ്ടത് ഏവർക്കും ആവശ്യമാണ്. അത്രേ ഉള്ളൂ, വളരെ സിമ്പിൾ ആണ്. എങ്ങനെങ്കിലും ഏത് വിധേനയെങ്കിലും ഭഗവാനിൽ മനസ്സുറപ്പിക്കണം. അതന്നെ, അത്രേ ഉള്ളു ലക്ഷ്യം. അപ്പൊ അതാണ് പറഞ്ഞ നമ്മള് നാമം ജപിക്കാണ്ട് നിങ്ങൾക്ക് പറ്റുന്ന വെച്ച് കഴിഞ്ഞാൽ ഓക്കെ, നോ പ്രോബ്ലം. മനസ്സിലായ? അനുഷ്ഠാനങ്ങൾ ചെയ്യാതെ ചെയ്യാൻ പറ്റുന്ന ഓക്കെ, നോ ഇഷ്യൂ. പക്ഷെ അത് ചെയ്യണം. പറഞ്ഞ് പറ്റാത്ത കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാവരും ഭഗവാനുണ്ട്, കാരണം ഭഗവാനെ പ്രാർത്ഥിക്കേണ്ടെന്ന് പറയാൻ പറ്റില്ല. നമ്മളെ മനസ്സ് ഉറപ്പിക്കണം. മനസ്സിലായ? ആ മനസ്സും നമ്മളിൽ ഭഗവാനിൽ ഉറപ്പിക്കേണ്ട അവസ്ഥ ഏത് രീതി ഉപയോഗിക്കാന്നാണ് ഇത് പറയുന്നത്, നാരദ മഹർഷി നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ നമുക്ക് ഏറ്റവും എളുപ്പമുള്ള മെത്തേഡാണ് നാമജപം. അത് കാരണം നമ്മൾ നാമജപം ചെയ്യുന്നു. അത്രേ ഉള്ളു കാര്യം. അതിലും ഏറ്റവും എളുപ്പമുള്ളതാണ് മഹാമന്ത്രം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് യമനിയമങ്ങളും മറ്റുള്ള യാതൊരു നിയമങ്ങളും അതിനില്ല. മറ്റുള്ള മന്ത്രങ്ങൾക്ക് അതിൻ്റെതായ നിയമങ്ങൾ കൂടുതൽ പരിപാലിക്കണം. അതാണ് നമുക്ക് വേണ്ടി സാധാരണ പതിതമായ ആത്മാക്കൾക്ക് വേണ്ടി കിട്ടിയിട്ടുള്ളതാണ്. അതാണ് നമ്മൾ മറ്റുള്ള മന്ത്രത്തിന്, മറ്റുള്ള ദേവതാ സങ്കല്പത്തിനൊന്നും നമ്മൾ ഒരു കാര്യത്തിലും അയ്യോ ഞങ്ങൾ എന്താണ് കൃഷ്ണഭക്തരാണ് അത് അങ്ങനൊന്നും നമുക്ക് പറയാനുള്ള യാതൊരു വോയിസില്ല. കറക്റ്റ് ആയിട്ട് പറഞ്ഞിട്ട് ഏത് വിധേനയും ഭഗവാനിൽ എത്തണം. അത്രയും നാരദ മഹർഷി നമ്മളോട് പറയുന്നുള്ളൂ. അത് ശ്രദ്ധിക്കണം വേർഡുകൾ. ഓക്കെ, അടുത്തത്. സേവനത്തെ വിഭജിച്ചിരിക്കുന്നത് എങ്ങനെ? സാധന ഭക്തിയുടെ വിഭജനം അല്ലേ? 2 വിഭജിച്ചിരിക്കുന്നു. വൈദിക രീതി, രാഗാനുരാഗ ഭക്തി അല്ലെ? വൈദിക രീതിയും രാഗാനുക ഭക്തി അല്ലേ? വൈദ്യ എന്ന് പറയുമ്പോ വൈദ്യഭക്തി എന്ന് പറയുമ്പോൾ എന്താണത്? യമനിയമാദികൾ അനുസരിച്ച് രാജാര്യന്റെ നിയമങ്ങൾ അനുസരിക്കാം അല്ലെ? രാജാവിന്റെ നിർദ്ദേശപ്രകാരം അനുസരിച്ച്, ആചാര്യന്റെ നിർദ്ദേശം അനുസരിച്ച് ആചാര്യങ്ങളുടെ നിർദ്ദേശം
അനുസരിച്ചും അതേപോലെ നിയമങ്ങൾ അനുസരിച്ചും മെയിനായിട്ട് നിയമങ്ങൾ എന്ന് പറഞ്ഞാൽ നിയമങ്ങളനുസരിച്ച് വൈദ്യം ചെയ്യുന്ന പ്രവൃത്തികൾ ആ. വിധിപ്രകാരം ചെയ്യുന്ന രീതി. വിധിപ്രകാരം ചെയ്യുന്ന രീതി വൈദികം, അതായത് ഗ്രന്ഥങ്ങളുടെ ബേസിൽ നമ്മൾ ചെയ്യാം. അപ്പൊ ഗ്രന്ഥങ്ങൾ വരുമ്പോ അതിൽ ഒരു ആചാര്യന്മാരുടെ പേര് പറയും ഓട്ടോമാറ്റിക്കായിട്ട്. അതാണ് വൈദിഭക്തി എന്ന് പറയുന്നത്. നിയമങ്ങൾ അനുസരിച്ച് നമ്മൾ ചെയ്യാം. ഇൻഡയറക്റ്റ് ആയിട്ട് അത് ഉപാസന തന്നെയാണ്, അല്ലെങ്കിൽ അനുഷ്ഠാനം തന്നെയാണ്. ആചാര്യന്മാരുടെ കൽപ്പപ്രകാരമോ ഗ്രന്ഥങ്ങളുടെ അടിസ്ഥാനത്തിലോ ഭഗവത് സേവനം ചെയ്യുന്നതിനെ വൈദിക ഭക്തി എന്ന് പറയുന്നത്. വൈദിഭക്തി എന്ന് പറയുന്നത്. അപ്പൊ ഗ്രന്ഥങ്ങളുടെ അടിസ്ഥാനത്തിലോ ആചാര്യന്മാരുടെ അടിസ്ഥാനം, അപ്പൊ രണ്ടും ഇന്റർ കണക്റ്റഡ് ആണ്. ആചാര്യന്മാരെങ്ങനെയാണ് ഗ്രന്ഥങ്ങൾ നോക്കിയിട്ടാണ് ചെയ്യുന്നത്. ഗ്രന്ഥങ്ങളിൽ എന്താണ് പറയുന്നത്? ആചാര്യന്മാരെ നമ്മൾ അനുസരിക്കണം എന്ന് പറയുന്നത്. അപ്പൊ രണ്ടും ഇന്റർ കണക്റ്റഡ് ആണ്. അപ്പൊ രണ്ടും എഴുതാം, അല്ലെങ്കിൽ ഒരെണ്ണം എഴുതിയാലും ശരിയാ. പ്രഭുജി, അപ്പൊ ആചാര്യ നിർദ്ദേശം അനുസരിച്ചും വിധിപ്രകാരം ചെയ്യുന്ന രീതിയിൽ നിന്ന് എഴുതിയാലോ അതും ശരിയാണ്? അതെ, ആചാര്യന്മാര് ശരിക്കും കുറച്ചും കൂടെ നല്ല രീതിയിൽ എഴുതുമ്പോൾ ആത്മീയ ഗ്രന്ഥങ്ങളിലും അതേപോലെ ആചാര്യന്മാരുടെ നിർദ്ദേശം അനുസരിച്ച് ചെയ്യുന്ന ഭക്തിയാണ് വൈദി ഭക്തി എന്ന് എഴുതാം. അതാണ് പരിപൂർണം. അടുത്ത ശുകദേവ ഗോസ്വാമി പരീക്ഷിത് രാജാവിന് രാഗാനുഭക്തി എന്ന് പറയുമ്പോ എന്താണ്? ഈ വൈദിക ഭക്തി ചെയ്ത് അത് രാഗത്തിലേക്ക് ചെയ്താണ് അനുരാഗമായിട്ട് മാറുന്നത് അല്ലെ, ഉണ്ടാകുന്നത്. അങ്ങനെയാണ് രാഗഭക്തിയിലേക്ക് മാറുന്നത്. രാഗാനുഗ ഭക്തി ഭഗവാനോടുള്ള താല്പര്യം വന്നു തുടങ്ങും. പ്രേമഭക്തി വരും. ആദ്യം സാധന ഭക്തി നമ്മൾ ഇപ്പൊ ചെയ്യുമ്പോൾ സാധന ഭക്തിയിലാണ് നമ്മൾ ചെയ്തു പോണത്. അങ്ങനെ ചെയ്ത് വരുമ്പോ ഭഗവാനോടുള്ള സ്നേഹം വരും, അനുരാഗം വരും, പ്രേമം സ്റ്റാർട്ട് ആവും. പ്രേമം ആയിട്ടില്ല, പ്രേമം തുടങ്ങി. പ്രേമന്റെ അവസ്ഥയിലേക്ക് പതുക്കെ നമുക്ക് കടക്കും. ആ അവസ്ഥയാണ് രാഗാനുഭക്തി എന്ന് പറയുന്നത്. പ്രേമഭക്തി ആയിട്ടില്ല, അനുരാഗം വന്നു തുടങ്ങിയിട്ടുള്ളൂ. അടുത്തത് വൈദിക ശക്തി. അതല്ലല്ലോ ഇപ്പൊ പറഞ്ഞത്. വൈദിക ഭക്തിയല്ലേ? വൈദിക ഭക്തിയിൽ ഇപ്പൊ പറഞ്ഞല്ലോ. ശുകദേവ ഗോസ്വാമി പരീക്ഷിത് രാജാവിന് മരണത്തെ നേരിടാൻ അല്ല, വൈദിഭക്തി ഒരു സെക്കൻഡ് മന്ദാജി. വൈദിഭക്തി ഇപ്പൊ നമ്മൾ പറഞ്ഞത് തന്നെയാണ്. മോളി പറഞ്ഞത് നിർദ്ദേശം അനുസരിച്ച് ഭഗവത് സേവനം നടത്തുന്നതിന് അല്ല, ഗുരുവിന്റെയും ശാസ്ത്രങ്ങളുടെ നിർദ്ദേശം അനുസരിച്ച് ഭഗവത് സേവനം നടത്തുന്നതിനാണ് വൈദിഭക്തി എന്ന് പറയുന്നത്. ശുകദേവസ്വാമി പരീക്ഷത്ത് രാജാവിനോട് മരണത്തെ നേരിടാൻ എന്ത് ചെയ്യാനാണ് പറഞ്ഞത്? ശ്രവണ സ്മരണ കീർത്തനങ്ങളിലൂടെ ഈശ്വരനെ ഭജിച്ചുകൊള്ളുക. ഹരേ കൃഷ്ണ മന്ത്രങ്ങൾ ഉരുവിട്ടും കേട്ടും കൃഷ്ണനെ ധ്യാനിക്കുക. കൃഷ്ണനെ ധ്യാനിക്കുക. അപ്പൊ അതിന് നമ്മള് ശ്രവണ കീർത്തന സ്മരണ കീർത്തനങ്ങളിലൂടെ എന്താണ്? ആദ്യം ശ്രവണ കീർത്തന സ്മരണ, അതാണ് അതിന്റെ കറക്റ്റ് ആൻസർ. ശ്രവണ കീർത്തന സ്മരണ. ഭഗവാനെ പറ്റി കേൾക്കുക, ഭഗവാനെ പറ്റി സ്തുതിക്കുക, ഭഗവാനെ ഓർക്കുക, കേൾക്കുക, സ്തുതിക്കുക. ഈ 3 കാര്യം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ ചെയ്യുന്നത് അതാണ്. നമ്മൾ എങ്ങനെ അത് ചെയ്യണത്? അതിന് ഉദാഹരണം പറയാൻ പറ്റും. അല്ല, നമ്മൾ ശ്രവിക്കുന്നുണ്ട്, നമ്മൾ നാമം ജപിക്കുന്നുണ്ട്. ശരിക്കും നാമജപത്തിൽ വരുന്നുണ്ട് അത്, ഈ 3 കാര്യം. ഭഗവാനെ ഓർക്കുന്നുണ്ട്. കാരണം നമ്മൾ നാമം ജപിക്കുമ്പോൾ എങ്ങനെയാണ്? ഭഗവാനെ ഓർക്കും. അല്ല, നമ്മൾ നാമം കീർത്തിക്കുകയാണ് അല്ലെ? നാമം കീർത്തനമായി നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പൊ അതെന്താണ്? ശ്രവണമായി, നമ്മൾ സ്മരിക്കുന്നുണ്ട് അല്ലെ? ഭഗവാനെ ഓർത്തോണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ സ്മരണം. അപ്പൊ സുഖദേവ ഗോസ്വാമി പറഞ്ഞിട്ടുള്ള കാര്യം നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതാണ് നാമജപത്തിന് അത്ര ഇമ്പോർട്ടൻസ് പറയുന്നത്. സുഖദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിനോട് കൊടുത്ത കാര്യം തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അതാണ് നമ്മൾ നാമജപം ഒരിക്കലും വിടരുതെന്ന് പറയുന്നതിന്റെ കാര്യം. ഓക്കെ, രേഷ്മ. പരീക്ഷിത് രാജാവിനോട് മരണത്തെ പറഞ്ഞല്ലോ മാതാജി, അത് പറഞ്ഞു. പരാജയം എന്ന പദം കൊണ്ട് പരാജയം എന്ന പദം കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? രക്ഷപ്പെടാനുള്ള ജനനമരണങ്ങളുടെ ഊരാക്കുടുക്കിൽ നിന്ന് രക്ഷപ്പെടാനുള്ള അവസരത്തെ നഷ്ടപ്പെടുത്തുക. ഇതിന് അതായത് ഈ ജനന മരണങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള സുവർണ അവസരം നഷ്ടപ്പെടുത്തുക.
സുവർണാവസരം നഷ്ടപ്പെടുത്തും. ജന്മമരണങ്ങളിൽ നിന്ന് പരാജയം എന്ന് രക്ഷപ്പെടാനുള്ള പറയുന്നത് സുവർണാവസരം ഇവിടെ നഷ്ടപ്പെടുത്തുന്നതിനെയാണ് നമ്മൾ സുവർണാവസരം പരാജയം എന്ന് പറഞ്ഞത്. നമുക്ക് കിട്ടിയിട്ടുള്ള മനുഷ്യ ജന്മം അത് വേണ്ട. കിട്ടിയിട്ടും നമ്മൾ അത് ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ പരാജയം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഓക്കെ, അടുത്തത് ജനന മരണങ്ങളുടെ അവസാനിക്കാത്ത ശൃംഖലയിലേക്ക് നാം വലിച്ചെറിയപ്പെടാതിരിക്കാൻ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? നമ്മൾ കൃഷ്ണാവബോധം വളർത്തുക. കൃഷ്ണബോധം വളർത്തുക അല്ലെ? അല്ലെങ്കിൽ നമ്മളെ മനസ്സും എപ്പോഴും ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ ഉറപ്പിച്ചു നിർത്തുക, അല്ലെങ്കിൽ ഭക്തി സേവനത്തിൽ ഏർപ്പെടുക. എത്തിയാലും മതി, ഭക്തി സേവനത്തിൽ ഏർപ്പെടുക. ഓക്കെ, അടുത്തത് ഏത് മാനസിക ഭാവത്തിനെയാണ് സമാധി എന്ന് പറയുന്നത്? എഴുതിയിട്ടില്ല. സമാധി എന്ന് പറയുമ്പോൾ മനസ്സ് പൂർണ്ണമായി ഭഗവത്ബോധത്തിൽ മുഴുകിയിരിക്കുന്ന അവസ്ഥ. ധ്യാനത്തിലൂടെ മനസ്സ് വിഷ്ണു രൂപത്തിൽ തന്നെ സദാ നിർഭമാക്കുക. അതെ, ധ്യാനത്തിലൂടെ അല്ലെങ്കിൽ നമ്മളെ മനസ്സ് മുഴുവനും ഭഗവാനിൽ മുഴുകിയിരിക്കുന്ന അവസ്ഥ. ഭഗവാനല്ലാതെ വേറെ ഒന്നുമില്ല നമ്മുടെ മനസ്സിൽ. ആ ഒരു അവസ്ഥയാണ് നമ്മൾ സമാധി എന്ന് പറയാം. മനസ്സ് പൂർണ്ണമായും ഭഗവത് ബോധത്തിൽ മുഴുകിയിരിക്കുന്ന അവസ്ഥയാണ് സമാധി. ഓക്കെ, അടുത്തത് എല്ലാ വൈദ്യതത്വങ്ങളുടെയും അടിസ്ഥാന പ്രമാണം എന്താണ്? എന്താണ്? അതാണ് എന്താ പറയുന്നത്, എപ്പോഴും ഭഗവാനെ മറക്കാതിരിക്കുക, വിഷ്ണുവിനെ ഏതെങ്കിലും വിധത്തിൽ സദാ വിഷ്ണുവിനെ ചിന്തിക്കുക. ചുരുക്കി ഇത്രേ ഉള്ളൂ. സദാസമയം വിഷ്ണു സ്മരണം, ഇത്രേ ഉള്ളൂ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ. എല്ലാത്തിനും പറയണത് എപ്പോഴും ഭഗവാനെ ഓർക്കുക. അതാണ് അടിസ്ഥാന പ്രമാണം എന്ന് പറയുന്നത്. ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യാം. ഷോർട്ട് കട്ട് ആയിട്ട് പറയുമ്പോ ഭഗവാനെ ഓർക്കുക. ഭഗവാനെ ഓർക്കുക പറഞ്ഞാൽ ഭഗവാന്റെ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അടുത്തത് കുറെ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അല്ല 2-3 കഴിഞ്ഞോട്ടെ, കുഴപ്പമില്ലല്ലേ? രണ്ടാമത്തേല് മാത്രമാണ്. രണ്ടാമത്തേല് മാത്രമാണ്. അടുത്ത പറഞ്ഞോളൂ, അടുത്ത പറഞ്ഞോളൂ. നവയോഗേന്ദ്രരിൽ ഒരാളായ ശ്രീമദ് ഭാഗവതം 11:5-2-3 ഉപദേശിച്ചത് എന്താണ്? ചമസമുനിയുടെ ഉപദേശം അല്ലേ? ഓക്കെ, എന്താ പറയണത്? എന്താ പറഞ്ഞ ചമസമുനി ഉപദേശിച്ചത് എന്താണ്? ബ്രാഹ്മണൻ, വൈശ്യർ, ക്ഷത്രിയ, ശൂദ്രർ എന്നിങ്ങനെ 4 വർണ്ണങ്ങൾ. അതായത് മാതാജി വായിച്ചോണ്ടിരിക്കൽ. മാതാജി വായിച്ചോന്ന്. ബ്രാഹ്മണർ, വൈശ്യർ, ക്ഷത്രിയർ, ശൂദ്രർ എന്നിങ്ങനെ 4 വർണ്ണങ്ങൾ രൂപത്തിന്റെ വിഭിന്ന ഭാഗത്തു നിന്നും രൂപം കൊണ്ടവർ. എന്താണ് അവര്? അത് മുഴുവൻ പറയാൻ അത്രേ ഉള്ളൂ. ക്ഷത്രിയ, ഓരോരുത്തരും ഓരോ ഭാഗത്തു നിന്നും. ബ്രാഹ്മണർ, ക്ഷത്രിയ, വൈശ്യർ, ശൂദ്രർ അവരെന്താണ്? അവര് ഭഗവാനെ സേവിക്കാത്ത പക്ഷം അവരെ സ്ഥാനങ്ങളിൽ നിന്ന് അധപ്പതിക്കും. അപ്പൊ വൈഷ്ണവനാണ് എന്ത് പറയാം, ബ്രാഹ്മണനാണെങ്കിലും ഭഗവാനെ സേവിക്കണം, ക്ഷത്രിയരാണെങ്കിലും ഭഗവാനെ സേവിക്കണം, വൈശ്യരാണെങ്കിലും സേവിക്കണം. ആര് തന്നെയും അവര് സേവിക്കാത്ത പക്ഷം അവര് അധപ്പതിച്ചിരിക്കും എന്നാണ് ചമസമുനി ഉപദേശിക്കുന്നത്. ഞാൻ ബ്രാഹ്മണനാണല്ലോ, എനിക്കൊന്നും ചെയ്യേണ്ടെന്ന് ചിന്തിക്കാൻ പറ്റില്ല. എല്ലാവർക്കും ഭഗവാന്റെ സേവനം അവരെ ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്തമാണ് എന്നാ പറയുന്നത്. എഴുതിയ അടുത്ത ചോദ്യം. ഭഗവാനെ സേവിക്കാത്ത പക്ഷെ അവര് അധപ്പതിച്ചിരിക്കും അല്ലെ? അവരെ അധപ്പതിച്ചിരിക്കും. അതായത് ഞാൻ ക്ഷത്രിയനാണ്, ഞാൻ രാജ്യം മാത്രം നോക്കിയാൽ മതി ചിന്തിക്കാൻ പാടില്ല. അവര് ഭഗവാനെ സേവിച്ചിരിക്കണം. ഭഗവാനെ തൃപ്തിപ്പെടുത്തേണ്ടത് എങ്ങനെയാണ്? അടുത്ത ചോദ്യം എന്താ? ഓരോരുത്തരും അവരവരുടെ നിലയ്ക്കനുസരിച്ച്
ആ. പ്രവൃത്തികൾ കൊണ്ട് ഭഗവാനെ തൃപ്തിപ്പെടുത്തേണ്ടത് എങ്ങനെ? ആ ബ്രാഹ്മണനായും ശുദ്ധനായും സ്വന്തം പ്രവർത്തനങ്ങളിലൂടെ ഉം. പരമപുരുഷനായ ഭഗവാനെ തൃപ്തിപ്പെടുത്തേണ്ടതാണ്. തൃപ്തിപ്പെടുത്തേണ്ടതാണ്. അത്രേ ഉള്ളൂ. അതിലെന്ന് വെച്ചാൽ ഓരോരുത്തരെന്ന് പറയുമ്പോൾ ക്ഷത്രിയ വൈശ്യര് ശൂദ്രർ ബ്രാഹ്മണർ. അപ്പൊ ബ്രാഹ്മണനായാലും ക്ഷത്രിയരാണെങ്കിലും അവരെ കടമകൾ കൊണ്ട് അവരെ കടമ ഉപയോഗിച്ചിട്ട് തന്നെ ഭഗവാനെ തൃപ്തിപ്പെടുത്തണം. അതായത് കർമ്മയോഗമായിട്ട് മാറണം. ഓക്കെ, അടുത്തത് എല്ലാ ജീവജാലങ്ങളുടെയും നിലനിൽപ്പിന് ആധാരം ആരാണ്? ആരാണ്? പരമപുരുഷനായ ഭഗവാൻ. പരമപുരുഷനായ ഭഗവാൻ. ഓക്കെ, ഈ ലോകം മുഴുവൻ എങ്ങനെ വൈകുണ്ഠമാക്കി തീർക്കാൻ സാധിക്കും? എങ്ങനെയാ? സമൂഹം മുഴുവൻ അതിന്റെ ധർമ്മങ്ങൾ പുലർത്തുകയും കൃഷ്ണാവബോധത്തിൽ ജീവിതം തുടരുകയും ചെയ്താൽ അതിലെ അംഗങ്ങൾക്കെല്ലാം സമാധാനവും സന്തോഷവും കൈവരും. ഒന്നിനും ഒരു കുറവുമില്ലാത്ത അവസ്ഥയിൽ ഈ ലോകം മുഴുവൻ സമൂഹം മുഴുവനും അതിന്റെ ധർമ്മങ്ങൾ പുലർത്തുകയും കൃഷ്ണാവബോധത്തിൽ ജീവിതം തുടരുകയും ചെയ്താൽ അതിലെ അംഗങ്ങൾക്കെല്ലാം സമാധാനവും സന്തോഷവും കൈവരും. സമൂഹം ധർമ്മം ചെയ്യണം, പിന്നെ കൃഷ്ണാബോധം പരിശീലിക്കണം. അപ്പൊ എല്ലാവർക്കും സമാധാനം കിട്ടും അല്ലേ? ഒന്നിനും കുറവുമില്ലാത്ത ഈ അവസ്ഥയിൽ ലോകം മുഴുവൻ വൈകുണ്ഠമാകും. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ ലോകം മുഴുവനും ഒന്നിനും കുറവുണ്ടാവില്ല. അപ്പൊ വൈകുണ്ഠമായി മാറും. അപ്പൊ അവരവരുടെ ധർമ്മം, സമൂഹത്തിന്റെ ധർമ്മം ചെയ്യാം, പിന്നെ ഭഗവാനെ സേവിക്കാം. ഓക്കെ, അടുത്തത് ഭാരത പഞ്ചരാത്രത്തിൽ ഭക്തിസേവനത്തിന്റെ നിയമക തത്വങ്ങളെ കുറിച്ച് പറയുന്നത് എഴുതിയിട്ടില്ല. ഭഗവാന്റെ സംതൃപ്തിയെ ലക്ഷ്യമാക്കിക്കൊണ്ടുള്ളത് വേദഗ്രന്ഥങ്ങളിൽ പറയുന്നതുമായ ഏതൊരു കർമ്മവും ഭക്തിയുത സേവനത്തിന്റെ നിയാമക തത്വങ്ങളായി വിശുദ്ധ ആചാര്യന്മാർ അംഗീകരിക്കുന്നു. ഭഗവാനെ സേവിക്കുക അല്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് അതെ, ഇന്ദ്രിയങ്ങളെ നാഥനായ ഭഗവാനെ സേവിക്കുക. ഭഗവാന് വേണ്ടി ഭഗവാൻ ചെയ്യുന്ന സേവനം സേവിക്കുക. ഗുരുവിന്റെ നിർദ്ദേശത്തിന് വേണ്ടി ഭഗവാൻ ചെയ്യുന്ന സേവനം കൂടിയാണ് എന്ന് നാരദ പഞ്ചരാത്തിൽ പറയുന്നത്. ഇന്ദ്രിയങ്ങളുടെ നാഥനായ ഭഗവാനെ സേവിക്കുക എന്ന് മാത്രം എഴുതിയാലും മതി. ഇതില് കംപ്ലീറ്റ് ആവും. പിന്നെ നമുക്ക് കുറച്ചും കൂടെ എഴുതണമെങ്കിൽ കൂട്ടിൽ എഴുതാം മാത്രം. 3 നാളെ പറയാം. നാളെ 3 പറയാം. ഇന്ന് ലേറ്റ് ആയി. ഇന്ന് സമയം തന്നെ ലേറ്റ് ആയി. ഓക്കെ, താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃപാസന്ധ്യ വെച്ച 15 ഭാവനയുടെ വൈഷ്ണവ നന്ദകോടി വൈഷ്ണവ ഭക്തി പ്രഭാതിക്ക് ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ.